لله رب العالمين الصلاة والسلام على سيدنا وحبيبنا الأمين وعلى آله وأصحابه أجمعين أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدًا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني يا حبيب الله الحمد لله منشئ الخلق من عدمي ثم الصلاة على المختار في القدم أمن تذكر جيران بذي سلم مزجت دمعا جرى من مقلة بدمي واسع الكرم سائل داما سخيكا تاملو كچھ نہ کچھ انعام ہو ہی جائے گا یاد ابرو کر کے تڑپو بلبلو ٹکڑا ٹکڑا دام ہو ہی جائے گا സർവാദരണീയരായ സാദാത്തുക്കളെ, പണ്ഡിതന്മാരെ, രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, അല്ലാഹു ജല്ല ജലാലുഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ അനുഗ്രഹത്താൽ നമ്മുടെ സ്നേഹപ്രപഞ്ചം പ്രഭാഷണ പരമ്പരയുടെ 11-ാം വർഷം പ്രോഗ്രാമിന്റെ 2-ാം ദിവസവും വിഷയാവതരണത്തിന്റെ 1-ാം ദിവസവുമാണ് നാം ഇവിടെ സംഗമിച്ചിട്ടുള്ളത്. അല്ലാഹു ജല്ല ജലാലുഹു നമ്മുടെ ഈ സദസ്സും സംഘാടനവും അല്ലാഹുവിങ്കിൽ പ്രതിഫലം ലഭിക്കുന്ന പുണ്യകർമ്മമായി കബൂൽ ചെയ്യുമാറാകട്ടെ. ലോകഗുരുവായ സയ്യിദുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വ ആലിഹി വ അസ്ഹാബിഹി വസല്ലമ തങ്ങളോട് ഹൃദയമറിഞ്ഞ അനുരാഗത്തിന്റെയും സ്നേഹത്തിന്റെയും സമ്പന്നമായ ഒരു സദസ്സായി അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ.
ആമുഖമായി ഇന്നലെ ചില കാര്യങ്ങൾ നാം പറഞ്ഞു. നബി സ്നേഹം മനസ്സ് നിറയുമ്പോൾ എന്ന പ്രമേയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹത്തിന്റെ ആഴത്തിൽ നിന്ന് നിർഭവിക്കുന്ന ചില വികാരങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള അടങ്ങാത്ത അഭിലാഷം ഹൃദയത്തിൽ ഒരുക്കിയ അനുരാഗികൾക്ക് പറയാനുള്ള വർത്തമാനങ്ങളെ ഇന്നലെ നാം പറഞ്ഞു തുടങ്ങി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചുകൊണ്ട് കവിത ചൊല്ലിയത് പിൽക്കാലക്കാരായ ചില പ്രവാചക കവികളും മൗലിദിന്റെ രചയിതാക്കളും മാത്രമല്ല, മഹാന്മാരായ സ്വഹാബത്ത്, അവരിൽ പ്രമുഖരായ നാല് ഖലീഫമാർ, നബി കുടുംബത്തിലെ മഹദികൾ എല്ലാവരും അവരവരുടെ സ്നേഹാവിഷ്കാരങ്ങളെ കവിതയായും ഗദ്യമായും പദ്യമായും എല്ലാം അവതരിപ്പിച്ചിട്ടുണ്ട്. ഒന്നാം ഖലീഫയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്തത സഹചാരിയുമായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കവിതകൾ സമാഹരിച്ച ഒരു ഗ്രന്ഥം തന്നെയുണ്ട്. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഏറെ വരികൾ നമുക്ക് വായിക്കാൻ കഴിയും. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിയോഗത്തിന്റെ വേദനയിൽ നിന്നുകൊണ്ട് മഹാനരായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നത്, യാ ലൈതനീ മിൻ ഖബ്ല യഗ്ലുക്കു സാഹിബി ഖയ്ബത്തു ഫീ ജദസിൻ അലയ്യ സുഖൂറു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് മുമ്പ് ഞാൻ അങ്ങ് മരണപ്പെട്ടു പോയിരുന്നെങ്കിൽ അതാകുമായിരുന്നു നല്ലത്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന്റെ വേദന സഹിക്കാൻ എനിക്ക് കഴിയുന്നില്ല. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രകീർത്തിച്ചു, ഇവിടെ ഓരോ വരികൾ മാത്രം ഉദ്ധരിച്ച് തൽക്കാലം ഞാൻ കടന്നു പോവുകയാണ്. കാരണം മൗലിദിന്റെ ഈരടികളും പ്രകീർത്തനത്തിന്റെ വരികളും പിൽക്കാലക്കാരായ ചിലരുടെ മാത്രം സൃഷ്ടികളാണ് എന്ന് ആരും തെറ്റിദ്ധരിച്ചു പോകരുത്. മഹാന്മാരായ സ്വഹാബത്ത് തന്നെ വിവിധങ്ങളായ തലങ്ങളിൽ നിന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മതങ്ങളെ പ്രകീർത്തിച്ചിട്ടുണ്ട്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ വരികൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം മതങ്ങളെ പരിചയപ്പെടുത്തുമ്പോൾ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനും പറയാനുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിയോഗത്തിന്റെ വേദനയോട് ചേർന്ന് നിന്നുകൊണ്ടാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഈ വരികൾ ചൊല്ലുന്നത്. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന് നാല് ഖലീഫമാരിൽ വെച്ച് ഏറ്റവും കൂടുതൽ കവിതാ ശകലങ്ങൾ ഉള്ള മഹാനരായ സ്വഹാബിയ അലി റളിയല്ലാഹു അൻഹു ദീവാനു അലി ഇബ്നു അബി ത്വാലിബ് വിശാലമായ ഒരു ഗ്രന്ഥമാണ്. മഹാനവറുകൾ പറഞ്ഞു, വയതുലുബു അഖ്വാമുൻ മവാരിസ ഹാലിക്കി
وفينا مواريث النبوة والهدى. പത്ത് വരിയുള്ള ഒരു കവിതയുടെ പത്താമത്തെ വരിയാണ് ഞാൻ ഉദ്ധരിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ വിവിധങ്ങളായ തലങ്ങളിൽ നിന്ന് അലി റളിയല്ലാഹുവിന് പറയുന്നുണ്ട്, അമിം ബഅദി തക്ഫീനിൻ നബീ വദഫ്നിഹി ബിഅസ്വാബി ആസാ അലാ ഹാലികിൻ സവാ. ഹബീബായ തങ്ങളുടെ വിയോഗത്തിന്റെ വേദനയിൽ നിന്ന് ലോകത്തോട് ചില യാഥാർത്ഥ്യങ്ങളെ പങ്കുവെക്കുകയാണ് ഈ കവിതയിലൂടെ അലി റളിയല്ലാഹുവിന് ചെയ്യുന്നത്. ഇങ്ങനെ നാല് ഖലീഫമാരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഓർത്തുകൊണ്ട് വേദനിച്ചുകൊണ്ട് വിവിധങ്ങളായ കവിതാശകലങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. ഫാത്തിമ റളിയല്ലാഹുവിനെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ തിരുശരീരം കബറിടത്തിൽ വെച്ചിട്ട് അതിന്റെ മേലെ മണ്ണിട്ട് തിരിഞ്ഞു നടക്കാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിച്ചു എന്ന് കാവ്യശകലത്തിലൂടെ ചോദിക്കുമ്പോൾ മദീന ഒന്നാകെ നൊമ്പരപ്പെടുന്ന രംഗം മഹാന്മാർ രേഖപ്പെടുത്തുന്നു. ഇങ്ങനെയെല്ലാം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹാന്മാരായ സ്വഹാബികൾ സ്വഹാബി വനിതകൾ വിശാലാർത്ഥമുള്ള കാവ്യശകലങ്ങളിലൂടെ ചൊല്ലുകയും പ്രകീർത്തിക്കുകയും മഹത്വങ്ങളും അവദാനങ്ങളും എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ നാം അതിൽ നിന്ന് സ്വഹാബികൾക്ക് ശേഷം എന്നാൽ ലോകത്തെ ഏറ്റവും വിസ്തൃതമായ നബികീർത്തന കാവ്യമാകുന്ന ബുർഹാനപ്പെട്ട കവിത മഹാനായ കഅബ് ബിൻ സുഹൈർ റളിയല്ലാഹു അൻഹുവിന്റേതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുസവിധത്തിൽ ചെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകീർത്തനങ്ങളെയും മഹത്വങ്ങളെയും എല്ലാം കാവ്യാവിഷ്കാരത്തിലൂടെ സമ്മാനം നൽകി അവസാനം മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, ان الرسول لسيف يطلع بي مهند من سيوف في الله مسلول. ഹബീബായ തങ്ങളുടെ ചാരുതയും അവിടുത്തെ വിടുതിയും അവിടുത്തെ ഔദാര്യത്തിന്റെ ആരാമവും വിടുതിയുടെ വിഹായുസും എല്ലാം സംവഹിച്ചുകൊണ്ട് മഹാനരായ കഅബ് ബിനു സുഹൈർ റളിയല്ലാഹു അൻഹു പാടിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ ഫറമാ ഇലയ്യ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബുർദതൻ കാനത് അലൈ. ഹബീബായ തങ്ങളുടെ തിരുമേനിയിൽ അണിഞ്ഞിരുന്ന മേൽത്തട്ടം എടുത്തുകൊണ്ട് എനിക്ക് ഇട്ടു തരികയാണ്. ഏത് ക്രൂരത ചെയ്തവർക്കും ഇവിടെ വന്ന് വിടുതി അപേക്ഷിച്ചാൽ അവിടുന്ന് വിട്ടുവീഴ്ച ചെയ്യും എന്ന മനസ്സ് കവിതയായി മഹാനായ കഅബ് ബിനു സുഹൈർ റളിയല്ലാഹു അൻഹു അവതരിപ്പിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹിഷ്ടമേനിയിൽ അണിഞ്ഞിരുന്ന മേൽമുണ്ട് എടുത്തങ്ങോട്ട് ധരിപ്പിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ബാനത്തു സുആദ് എന്ന കവിത, ബാനത്തു സുആദ് ഫഖൽബിൽ യൗമ മത്ബൂലു എന്ന് തുടങ്ങുന്ന വിശ്വവിസ്തൃതമായ കഅബ് ബിൻ സുഹൈർ റളിയല്ലാഹു അൻഹുവിന്റെ കവിത, ആ കവിത ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് കേൾക്കുമ്പോഴേക്ക് ബുർദ എന്ന അവിടുത്തെ മേൽമുണ്ട് അറബിയിൽ മേൽത്തട്ടത്തിന് പറയുന്ന പ്രയോഗമാണ് ബുർദ, പുതപ്പ് അല്ലെങ്കിൽ തട്ടം, അതെടുത്ത് ധരിപ്പിച്ചു കൊടുത്ത കാരണത്താൽ ബാനത്തു സുആദ് എന്ന കവിത ബുർദ എന്ന പേരിൽ അറിയപ്പെടുന്നു. ആദ്യത്തെ ബുർദ അതാണ്. കഅബ് ബിനു സുഹൈർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകിയ ആ പുതപ്പ്
നിധി പോലെ സൂക്ഷിക്കുകയാണ്, ഒരാൾക്കും വിട്ടുകൊടുക്കാതെ പരിപാലിച്ചു കൊണ്ട് നടക്കുകയാണ്. അപ്പോഴാണ് മുആവിയത്ത് ബിൻ അബീ സുഫിയാൻ റളിയല്ലാഹു അൻഹു, മുആവിയ റളിയല്ലാഹു അൻഹു ആളെ അയക്കുന്നു കഅബ എന്നിവരെ, നിങ്ങൾ നബി കീർത്തനം ചൊല്ലിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അണിയിച്ചു തന്ന ആ പുതപ്പെനിക്കു നൽകിയാൽ 10,000 ദീനാറ് നിങ്ങൾക്ക് പ്രതിഫലം തരാം. കഅബ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല, ലോകത്തെന്ത് തരാമെന്ന് പറഞ്ഞാലും ഞാനത് സ്വീകരിച്ചിട്ട് മുത്തു നബി തങ്ങളുടെ ഈ നിധി വിട്ടുതരില്ല. സ്വഹാബത്ത് കാണിച്ച ബന്ധം നോക്കൂ സഹോദരന്മാരെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശേഷിപ്പുകളോട്, നബിതങ്ങളുമായി ബന്ധപ്പെട്ട വസ്തുവകകളോട് മഹാന്മാരായ സ്വഹാബത്ത് കാണിച്ച ബന്ധത്തിന്റെ ഊക്കാണ്. അവരാണല്ലോ ഏറ്റവും നന്നായി ഇസ്ലാം പഠിച്ചവർ, അവരാണല്ലോ ഉത്തമ സമുദായത്തിലെ ഉന്നത വിഭാഗം. ആ ഉത്തമ സമുദായത്തിലെ ആദ്യ വിഭാഗമാകുന്ന സ്വഹാബത്ത് നബിതങ്ങളുടെ പുതപ്പിനു നൽകുന്ന പ്രാധാന്യമാണ്. കഅബ റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോൾ അവരുടെ അനന്തരാവകാശികളിൽ നിന്ന് 20,000 ദീനാറിന് മുആവിയ റളിയല്ലാഹു അൻഹു അത് വാങ്ങുകയാണ്. മുആവിയ റളിയല്ലാഹു അൻഹു സ്വഹാബിയാണല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട വസ്ത്രത്തോട് ശേഷിപ്പിനോട് കാണിക്കുന്ന ആദരവാണ്. എനിക്കും നിങ്ങൾക്കുമുള്ള ഒരുപാട് ബഹുമാനത്തിന്റെ പാഠങ്ങൾ ഈ സംഭവം നമ്മോട് പറഞ്ഞു തരികയാണ്. മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ നിന്ന് അബ്ബാസി ഭരണകൂടത്തിന്റെ ഏറ്റവും അമൂല്യമായ നിധിയും സ്വത്തുമായി അവരെ കാണുകയാണ്. ഓരോ കാലത്തും വരുന്ന ഭരണാധികാരിക്കാണ് പിന്നീടത് കൈവശം വെക്കാനുള്ള അവകാശം നൽകിയത്. ഒരാൾ അധികാരിയായി അല്ലെങ്കിൽ പിൻഗാമിയായി തുടർന്നുള്ള ഭരണാധികാരിയായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ അവർക്കുള്ള അവകാശമാണ് ഹബീബായ തങ്ങളുടെ ഈ മേൽമുണ്ടിനെ പരിചരിക്കാനുള്ള സേവനം. ഈ രീതിയിൽ അബ്ബാസി ഖലീഫമാരുടെ വിലാസമായി പിന്തുടർന്ന് പരിചരിച്ചിരുന്നു എന്ന് താരിഖിന്റെ ഗ്രന്ഥങ്ങൾ പറയുകയാണ്. ബാക്കി പത്രങ്ങളിലേക്ക് ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല, കാരണം മഹാനരായ കഅബ റളിയല്ലാഹു അൻഹുവിന്റെ ബാനത്തു സുആദ് അതൊന്നാമത്തെ ബുറുദയാണ്. ബുറുദ എന്ന പേരിൽ അറിയപ്പെട്ട ആദ്യ കവിതയാണ്, അതുകൊണ്ട് ഇവിടെ പരാമർശിക്കുകയാണ്. അതിന്റെ ആദ്യ വരികൾ ഒരു കാമുകിയുടെ വർണ്ണനയുടെ സ്വഭാവമാണ് എന്ന് പറഞ്ഞാൽ, ഇഷ്ടകാമുകിയുടെ നടപ്പിനെയും മേനിമിടിപ്പിനെയും ഇരുപ്പിന്റെ ഭംഗിയും കാൽവെപ്പിന്റെ ഭംഗിയും ഇതെല്ലാം പറയുന്ന രീതിയിലാണ് ബാനത്തു സുആദ് വന്നിട്ടുള്ളതെങ്കിൽ, അറിയുമോ സഹോദരന്മാരെ, മഹാന്മാര് രേഖപ്പെടുത്തിയത് കാണാം. മദീന പള്ളിയിൽ ഇരുന്നു കൊണ്ട് കഅബ ബിനു സുഹൈർ ഈ ബാനത്തു സുആദ് ചൊല്ലിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുഭാഗത്തുള്ള സ്വഹാബത്തിനോട് പറയുകയാണ്, ഈ സദസ്സിലേക്ക് വന്നിരിക്കാൻ, ഈ കഅബ ബിൻ സുഹൈറിന്റെ കവിത ചൊല്ലുന്നിടത്തേക്ക് വന്നിരിക്കാൻ, അതെവിടെയാണ്? മദീന പള്ളിയിലാണ്. ചില ആളുകൾ റമദാൻ മാസത്തിലും റബീഉൽ അവ്വലിലും ഒക്കെ നമ്മുടെ പള്ളികളിൽ നിന്ന് മൗലിദിന്റെ ഈരടികൾ വരുമ്പോൾ ഈ ബൈത്തുകൾ ഈ പാട്ടുകൾ പള്ളിയിൽ നിന്ന് ആകാമോ എന്ന് ദുഷ്ടലാക്കോടെ ജനങ്ങളിൽ സംശയമുണ്ടാക്കാൻ ചില ആളുകൾ ഉന്നയിക്കാറുണ്ട്. എന്നാൽ ഹസ്സാൻ റളിയല്ലാഹു അൻഹുവിന്റെ വരികളെ കുറിച്ച് ഇന്നലെ നാം പറഞ്ഞില്ലേ, ഇതുപോലെ എത്രയെത്ര വരികളാണ് ഹസ്സാൻ ഇബ്ന് സാബിത്ത് റളിയല്ലാഹു അൻഹു മദീന പള്ളിയിൽ ഇരുന്ന് ചൊല്ലിയത്.
കഅബ് ഇബ്നു സുഹൈർ തങ്ങൾ ചൊല്ലുകയാണ്, ഹബീബായ തങ്ങൾ അതിനെ പ്രോത്സാഹനം നൽകുകയാണ്. മറ്റു സഖാക്കളോട് അത് വന്ന കേൾക്കാനും സദസ്സിൽ ഇരിക്കാനും പറയുകയാണ്. അവസരോചിതമായി പുറത്തു നിൽക്കുന്ന സഹോദരങ്ങളോട് വിനയപുരസരം ഞാനും അപേക്ഷിക്കുകയാണ്, നമുക്ക് ഈ സദസ്സിലേക്ക് വന്നിരുന്നാൽ എത്ര നന്നായിരിക്കും. ഇടയിലുള്ള ചെറിയ സീറ്റുകളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാവരും സദസ്സിലേക്ക് വന്നിരുന്നാല്, അങ്ങ് കയറി വരുന്നിടത്ത് തന്നെ ഇരുന്നാല് മുന്നിൽ സീറ്റില്ല എന്ന് വിചാരിച്ചിട്ട് ആളുകൾ പുറത്തേക്കായി പോകും. അതുകൊണ്ട് ഈ സൈഡിലൊക്കെ ഉള്ളവർക്ക് മതങ്ങളുടെ സവിധത്തിൽ നിന്ന് പാരായണം ചെയ്ത മേൽമുണ്ട സമ്മാനം ലഭിച്ചതാണ്. എന്നാൽ ഇവിടെ നാം പരാമർശിക്കുന്ന ബുറുദ എന്ന പേരു ലഭിക്കാൻ അതിന് വിവിധങ്ങളായ കാരണങ്ങളുണ്ട്. ഒന്നുകിൽ രോഗശമനം എന്നർത്ഥമുള്ള ബുറുദ്ദയിൽ നിന്ന് ലോപിച്ചുകൊണ്ടാണ് ബുറുദ എന്ന് വരുന്നത്. അല്ലെങ്കിൽ മഹാനവറുകൾക്ക് ആത്മീയമായ സാന്നിധ്യത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ നിന്ന് മേൽമുണ്ടാകുന്ന തട്ടം ലഭിച്ചതുകൊണ്ടാണ്. അല്ലെങ്കിൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ പൂമേനിയോട്, അവിടുത്തെ മഹിഷ്ടമായ വ്യക്തിത്വത്തോട് അവദാനങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഒരു മേൽമുണ്ട് പോലെയാണ് ഈ കവിതയെ സമർപ്പിക്കുന്നത്. ഇങ്ങനെയെല്ലാമുള്ള ന്യായങ്ങൾ മഹാന്മാരായ വ്യാഖ്യാതാക്കൾ എഴുതിയിട്ടുണ്ട്. ഈ കാവ്യമാല്യം തന്നെ മുത്തുനബിതങ്ങൾക്കുള്ള ഒരു മേൽമുണ്ടാണ്. അങ്ങനെ ആകാം ബുറുദ എന്ന് പേര് വന്നത്. അല്ലെങ്കിൽ ആത്മീയമായി മുത്തുനബിതങ്ങളുടെ ദർശനം ലഭിച്ചപ്പോൾ മഹാനവറുകൾക്ക് ഒരു തട്ടം അണിയിച്ചു കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ബുറുദ രോഗശമനം എന്ന പ്രയോഗത്തിന്റെ ലോപിച്ചുകൊണ്ട് ബുറുദ എന്നായതാകാം. ഏതായാലും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകീർത്തനങ്ങളെ ഉൾവഹിച്ചുകൊണ്ട് മഹാനായ മുഹമ്മദുൽ ബൂസീരി റളിയല്ലാഹു അൻഹുവിന്റെ കവിതയാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്യുന്നത്. പ്രിയമുള്ള സഹോദരന്മാരെ, മഹാനായ ബൂസീരി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ പേര് മുഹമ്മദ് ബിൻ സഈദ് എന്നാണ്. ഷറഫുദ്ദീൻ എന്ന താന പേരത്തോ പേരോടുകൂടി അറിയപ്പെടുന്ന മഹാനവറുകൾ ദിലാസിൽ ജനിച്ച് മൊറോക്കോയിലാണ് പിതാമഹന്മാർ. അവിടുന്ന് ഈജിപ്തിലെ അബൂസീർ അല്ലെങ്കിൽ ബൂസീറിലേക്ക് മാറി താമസിച്ച് ഹിജ്റ 608 ജനിച്ച് 696 വഫാത്തായ മഹാനാണ് ബഹുമാനപ്പെട്ട മുഹമ്മദുൽ ബൂസീരി റളിയല്ലാഹു അൻഹു. അവിടുന്ന് ചെറുപ്പകാലം മുതൽ തന്നെ അറിവിനോട് വലിയ അഭിനിവേശമാണ്. ഈ ബുറുദ എന്ന വിഷയത്തെ അവതരിപ്പിക്കുമ്പോ മഹാനായ മുഹമ്മദുൽ ബൂസീരി റളിയല്ലാഹു അൻഹുവിനെ ഒരാമുഖം പറയാതിരിക്കുന്നത് ഉചിതമല്ല. അതുകൊണ്ട് ചില പരാമർശങ്ങൾ നാം പറഞ്ഞു പോവുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും സന്താന പരിപാലനത്തിലും കുടുംബ സംവിധാനത്തിലുമെല്ലാം ഇതിൽ നിന്ന് ചില പ്രമേയങ്ങൾ നമുക്ക് സ്വീകരിക്കാനുണ്ട്. ഏതായാലും മഹാനവറുകൾ ആദ്യം തന്നെ അറിവിനോട് ആവേശമുള്ളവർ, ആത്മീയമായ അറിവുകൾ നുകർന്നവർ, പ്രകൃതിയാ തന്നെ കാവ്യശേഷി ഉണ്ടായിരുന്നവർ, ആഖ്യാന കഴിവുണ്ടായിരുന്നവർ, ചിത്രകലയിൽ കഴിവുണ്ടായിരുന്നവർ ഒക്കെയായിരുന്നു. എന്നാൽ ആദ്യകാലത്ത് ഈ വൈഭവങ്ങളെയും ഈ കഴിവുകളെയും എല്ലാം വിനിയോഗിച്ചത് കൊട്ടാരത്തിൽ രാജാക്കന്മാരുടെ പ്രകീർത്തനങ്ങൾ ചൊല്ലാനായിരുന്നു. കൊട്ടാര കവിയായി കുറെ കാലം മഹാനവറുകൾ രാജസദസ്സിലെ സമ്മാനങ്ങൾ ലഭിക്കുന്ന കവിയായി മുന്നോട്ടു പോയി. പിന്നെയാണ് മഹാനവറുകൾ ആത്മീയമായ ധാരയിലേക്ക് കൂടുതലായി പ്രവേശിക്കുന്നത്. മഹാനവറുകൾക്ക് മാർഗദർശനം നൽകിയത് അബു അബ്ബാസ് അൽ മുർസി റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ അബുൽ ഹസൻ അശ്ശാദുലി റളിയല്ലാഹു അൻഹുവിന്റെ ആത്മീയ ശിഷ്യനായ ഖലീഫയായ അബു അബ്ബാസ് അൽ മുർസി റളിയല്ലാഹു അൻഹുവിന്റെ ആത്മീയ ശിക്ഷണത്തിലേക്ക് വരുമ്പോഴേക്ക് മഹാനവറുകളുടെ ജീവിതത്തിന്റെ ഘടനയെല്ലാം മാറി. ഇന്നലെ വരെ ഉണ്ടായിരുന്ന ഭൗതിക ലോകത്ത് നിന്ന് ആത്മീയമായ ഉന്നതിയിലേക്ക് വരികയാണ്. അപ്പോൾ തന്നെ അവിടുത്തെ കവിതയുടെ ശൈലി മാറി, ജീവിതത്തിന്റെ ചിട്ട മാറി, ഭാഷകളും ഭാവങ്ങളും മാറി. മഹാനവറുകൾ അങ്ങനെ വലിയ വലിയ പണ്ഡിത ശ്രേഷ്ഠന്മാരുടെ ഗുരുവര്യരായി. ബഹുമാനപ്പെട്ടവർ ഇസ്ബിൻ ജമാഅ എന്ന ലോകപ്രസിദ്ധനായ പണ്ഡിതന്റെ ഗുരുവര്യരാണ്. അതുപോലെ തന്നെ ബഹറുൽ മുഹയ്യിത്ത് എന്ന ലോകപ്രസിദ്ധമായ ഖുർആൻ വ്യാഖ്യാനം എഴുതിയ അബൂ ഹയ്യാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഗുരുവര്യരായി. അങ്ങനെ
ലോകമറിയുന്ന പണ്ഡിത ശ്രേഷ്ഠന്മാർക്ക് മാർഗദർശനം നൽകാൻ ഭാഗ്യം ലഭിച്ച മഹാനരായ മുഹമ്മദുൽ ബൂസീരി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകീർത്തന ലോകത്തേക്ക് തിരിയുകയാണ്. ഓരോ മഹാന്മാരും അവരവരുടെ വിജയത്തിന്റെ വഴിയായി കണ്ടത് അവരുടെ കഴിവുകളെ അള്ളാഹുവിന്റെ പ്രീതിയിലേക്ക് തിരിച്ചു വെക്കുക എന്നതാണ് നമ്മുടെ ഓരോരുത്തർക്കുമുള്ള പാഠമാണത്. നമുക്ക് അള്ളാഹു നൽകിയ കഴിവുകളെ അള്ളാഹുവിന്റെ പ്രീതിയിൽ ചെലവഴിക്കുക. ആ പ്രീതിയിൽ ചെലവഴിക്കാനുള്ള ഏറ്റവും വലിയ മാർഗം അള്ളാഹുവിലേക്ക് ചേരാനുള്ള ഏറ്റവും ഉന്നതമായ വഴി എന്ന് പറയുന്നത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. സയ്യിദുൽ വസീല ഹബീബായ തങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് കഴിവാണോ ഉള്ളത് അത് ഹബീബിന്റെ പ്രീതിയിലേക്ക് നിങ്ങൾ തിരിച്ചു വെച്ചാൽ അത് അല്ലാഹുവിൽ നിന്ന് സമ്മാനം ലഭിക്കാനുള്ള ലക്ഷ്യമാണ്, അതിനുള്ള മാർഗമാണ്. ഈ രൂപത്തിൽ മുഹമ്മദുൽ ബുസീരി റളിയല്ലാഹു അൻഹു തനിക്കുള്ള കാവ്യശേഷിയെ ഹബീബായ തങ്ങളിലേക്ക് തിരിക്കുകയാണ്. കാരണം എന്താണ്? ലോകത്ത് ചെയ്യാവുന്ന ഏറ്റവും ഉന്നതമായ ഒരു കർമ്മമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹ് ചെയ്യൽ. ഹുബ്ബുൻ നബി വ മദ്ഹുഹു ഖൈറുൽ അമൽ ഫഅസൽ ഇലാഹു ബിഹി യുബല്ലിഗുൽ അമൽ وله بنيل شفاعة طه كفل عند الإله منعما تنعيما صلوا عليه وسلموا تسليما. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇഷ്ടം വെക്കലും പ്രകീർത്തിക്കലും ഖൈറുൽ അമലി അമലുകളിൽ വെച്ച് ഏറ്റവും അഖിയറാണ്, ഉന്നതമാണ്, ശ്രേഷ്ഠമായ കർമ്മമാണ്. അത് പാരത്രിക വിജയത്തിന്റെ നിദാനമാണ്, തിരുനബി തങ്ങളുടെ ശിപാർശയ്ക്ക് നിമിത്തമാണ്, അവിടുത്തെ ഔദാര്യ ലോകത്തേക്ക് പ്രവേശിക്കാനുള്ള മാർഗമാണ്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ബൂസീരി ഇമാം റളിയല്ലാഹു അൻഹു അവിടുത്തെ കഴിവിനെ വിനിയോഗിക്കുകയാണ്. كيف ترقى رقياك الأنبياء നാണൂറ്റി ചെല്ലാനും വരിയുള്ള ഹംസിയത്തുൻ നബവിയ എന്ന് പറയുന്ന ശ്രേഷ്ഠമായ ഒരു കവിത എഴുതുകയാണ്. പിന്നീട് മഹാനവരകൾ എഴുതി القصيدة المحمدية محمد أشرف الأعرابي والعجمي محمد خير من يمشي على قدمي حبيباي തങ്ങളുടെ മദ്ഹ് ചൊല്ലാനുള്ള ഒരു ഖസീദയാണ്. പിന്നീട് ഖസീദത്തുൽ മുദരിയ എഴുതി. പിന്നീട് വിവിധങ്ങളായ അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങി അത്തരം അക്ഷരങ്ങളിൽ തന്നെ അവസാനിക്കുന്ന കവിത എഴുതി. ഏതുപോലെ മഹാനായ അബൂബക്കർ ബഗദാദി റളിയല്ലാഹു അൻഹു അവിടുന്ന് വിത്തിരി എഴുതിയതുപോലെ അറബിയിലെ എല്ലാ അക്ഷരങ്ങളും ഓരോ അക്ഷരങ്ങളിലും 21 വരികൾ വരുന്ന മഹാനവർകൾ കവിത എഴുതുകയാണ്. അഖില്ലായ മൈഹസി മദിഹ മുഹമ്മദി ഫഫി മദിഹി കുതുബുൻ മിനല്ലാഹി തുഖറഉ. അലിഫ് കൊണ്ട് തുടങ്ങി അലിഫ് കൊണ്ട് അവസാനിക്കുകയാണ്. ബിനൂരി റസൂലില്ലാഹി അശ്റഖത്തിദ്ദുനാ ഫഫി മദ്ഹി കുല്ലു യജിഉ വയദ്ഹബു. ബാഹു കൊണ്ട് തുടങ്ങി ബാഹു കൊണ്ട് അവസാനിച്ച് ഇതുപോലെ ഓരോ അക്ഷരങ്ങൾ കൊണ്ടുമുള്ള കവിത എഴുതുകയാണ്. ഈ കവിത അറബ് ലോകത്ത് റമദാനിൽ പള്ളികളിൽ ചൊല്ലുന്ന കവിതയായതുകൊണ്ട്
ഇതിന് അൽ ഖസീദത്തുർ റമളാനിയ എന്നൊരു പേരുണ്ട്. യമനിലെ എല്ലാ പള്ളികളിലും റമളാനിൽ ചൊല്ലാറുണ്ട്. നമ്മുടെ നാടുകളിലുമുള്ള പള്ളികളിൽ വിത്തിരിയ ചൊല്ലുന്ന നിരവധി പള്ളികൾ നമ്മുടെ ഈ പരിസരത്തുമുണ്ട്. തറാവീഹ് കഴിഞ്ഞിട്ട് വിത്തിരിയ ചൊല്ലുകയാണ്. റമളാൻ ഖാനായ ബുസൈർ ഇമാം റളിയല്ലാഹു അൻഹുവിനെ റാഇയ അഥവാ റാഉ കൊണ്ട് അവസാനിക്കുന്ന കവിതകൾ, ബാഇയ അല്ലെങ്കിൽ ബാഉ കൊണ്ട് അവസാനിക്കുന്ന കവിതകൾ, മീമിയ മീമ കൊണ്ട് അവസാനിക്കുന്ന കവിതകൾ, ഇങ്ങനെ വിവിധങ്ങളായ കവിതകൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം അതുങ്ങളെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രസിദ്ധമായ കാവ്യമാണ് നമ്മളിപ്പോൾ ഇവിടെ ചർച്ചക്കെടുക്കുന്ന ബുറുദ എന്ന് പറയുന്ന കാവ്യം. അതിന്റെ ആദ്യത്തെ നാമം അൽ കവാകിബു ദുർരിയ ഫീ മദ്ഹി ഖൈറിൽ ബരിയ എന്നാണ്. മറ്റു ചില മഹാന്മാര് പറഞ്ഞു കാണാം അൽ കവാകിബുൽ ബദരിയ, അങ്ങനെ ഇതിന് പേരുണ്ട്. ബുറദ എന്ന പേരുണ്ട്. ഇങ്ങനെ വിവിധങ്ങളായ പേരുകൾ ഉണ്ടെങ്കിൽ ലോകത്തെ ഏറ്റവും ശ്രുതി നേടിയത് ബുറദ എന്ന പേരാണ്. നമ്മളൊക്കെ സാധാരണ ചൊല്ലുന്ന വരികളെ കുറിച്ചുള്ള അതിന്റെ ആഴം, അതിന്റെ പരപ്പ്, അതിന്റെ പ്രമേയ വിശാലത എല്ലാം ഇൻഷാഅല്ലാഹ് നമുക്ക് പറയാം. ഈ ബുറദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുങ്ങളുടെ പ്രകീർത്തനത്തിൽ ലോകത്തെ രചിക്കപ്പെട്ട ഏറ്റവും പ്രസിദ്ധമായ കവിതയാണ്. ഇതിനെ മറികടക്കാൻ വേറൊരു കവിതയ്ക്കും സാധിച്ചിട്ടില്ല എന്ന് രേഖപ്പെടുത്തുന്നത് ചില്ലറക്കാരല്ല, അല്ലാമ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹുവിനെ പോലെ, അല്ലാമ ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹുവിനെ പോലെ, സക്കരിയ്യ അൽ അൻസാർ റളിയല്ലാഹു അൻഹുവിനെ പോലെ, ഷെയ്ഖ് സാദ റഹ്മത്തുള്ളാഹി അലൈഹി തുടങ്ങിയുള്ള വിശ്വവിശ്രുതന്മാരായ മഹാന്മാരായ പണ്ഡിതന്മാർ, മുഹദ്ദിസുകൾ, ഖുർആൻ വ്യാഖ്യാതാക്കൾ എഴുതുകയാണ്. ബുറുദ എല്ലാ കവിതകളെയും മറികടന്ന് അതിന്റെ വിജയത്തിന്റെ ലോകത്തേക്ക് ചെല്ലുകയാണ്. മാത്രമല്ല അറബ് ലോകത്തെ ഇതിന്റെ വ്യാപ്തി കൊണ്ട് ചില അറബ് ടൂറിസ്റ്റുകൾ എഴുതിയത് കാണാം. ഞങ്ങൾ ഒരിക്കൽ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പോയി. അവിടെ ചെല്ലുമ്പോൾ അവിടെയുള്ള ആളുകൾക്കൊന്നും അറബി അറിയില്ല. എന്ത് ചോദിച്ചിട്ടും അവർക്ക് അറബിയിൽ സംസാരിക്കാൻ അറിയാത്ത നാടുകൾ ആളുകൾ. അങ്ങനെ ഞങ്ങളുടെ വഴിവാണി പക്കാരായ രണ്ട് കുട്ടികളെ കണ്ടു. അവരിങ്ങനെ നമ്മുടെ നാട്ടിൽ നെല്ലിക്കയും കടലയും മിഠായി ഒക്കെ വിൽക്കും പോലെ വഴിവക്കിൽ എന്തോ വെച്ചുകൊണ്ട് കച്ചവടം ചെയ്യുകയാണ് രണ്ട് കുട്ടികൾ. ഞങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് സാധനം വാങ്ങുമ്പോ അതിൽ ഒരു കുട്ടി നിന്നുകൊണ്ട് മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിമീ, ഇങ്ങനെ മൂളിപ്പാട്ട് പാടുന്നു. ഞങ്ങൾ ചോദിച്ചു മക്കളെ എന്താ നിങ്ങൾ ഈ പാടുന്നത്? അപ്പൊ അവര് തെളിച്ചു പാടി മൗലായുടെ വരികൾ അവരിങ്ങനെ ചൊല്ലാണ്. അറബി അറിയാത്തൊരു നാട്ടിൽ, ഞങ്ങൾക്ക് സംഭാഷണത്തിന് പോലും പ്രതിസന്ധിയുള്ള നാട്ടിൽ വഴിവാണി പക്കാരായ പാവപ്പെട്ട മക്കൾ ഈണം പിടിക്കുന്ന വരികൾ. ഞങ്ങൾ ചോദിച്ചു നിങ്ങൾക്ക് ഈ വരി എവിടുന്ന്? ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ചൊല്ലി കേട്ടു പഠിക്കുന്നതാണ്. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് ആ ടൂറിസ്റ്റുകൾ പറയുന്നുണ്ട് ഇമാം ബുസൈരി എത്ര വലിയ അത്ഭുതമാണ് ലോകത്തിന് മുമ്പിൽ കാഴ്ചവെച്ചത്. ഒരു കവിതയിലൂടെ അനറബ് രാജ്യങ്ങളുടെ പതിനായിരക്കണക്കിന് അധരങ്ങളിൽ അറേബ്യൻ കാവ്യത്തെ സ്ഥാപിക്കാൻ കഴിഞ്ഞയാളാണ് ഇമാം ബുസൈരി റളിയല്ലാഹു അൻഹു. അറബി ഭാഷയിൽ സംഭാഷണം നടത്താൻ, ആശയവിനിമയം നടത്താൻ പോലും അറിയാത്ത ലക്ഷക്കണക്കിന് ആളുകളുടെ ആദരങ്ങളിൽ ഈ അറബി വരികൾ തന്ത്രിമീട്ടുകയാണ്, തത്തിക്കളിക്കുകയാണ്. ഇതിനുള്ള കാരണം ഇമാം ബുസൈരിയുടെ മഹത്തായ ഈ കവിതയാണല്ലോ ഇന്ന് അവരത്ഭുതം പ്രകടിപ്പിക്കുന്നത്. ചരിത്രകാരന്മാർ അവരുടെ രഹ്ലകളിൽ എഴുതിയതായി കാണാം. ഇരിക്കട്ടെ, ഇങ്ങനെയെല്ലാം വിശ്വവിശ്രുതമായ ഈ ബുറുദ ഇൻഷാഅല്ലാഹ് അതിന്റെ ചില പരാമർശങ്ങളിലേക്ക് ഞാൻ കടക്കുകയാണ്. മഹാനായ ഇമാം ബുസൈരി റളിയല്ലാഹു അൻഹു ഏറെ കവിതകൾ എഴുതി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹികൾ എഴുതി. എന്നാൽ ഇതിനെല്ലാമുള്ള ചില നിമിത്തങ്ങൾ, ചില കാരണങ്ങളുണ്ട്. അതിൽ ഒരു കാരണം മഹാനവറുകൾ പറയുകയാണ്, ബഹുമാനപ്പെട്ട വ്യാഖ്യാതാക്കളിൽ നിന്ന് ഉന്നതന്മാരായ ആളുകളുടെ ഗ്രന്ഥങ്ങളെയാണ് നമ്മളിവിടെ ഉദ്ധരിച്ചു പറയുന്നത്. ഇൻഷാ അള്ളാഹ് അവരുടെ പേരുകൾ, ഗ്രന്ഥങ്ങളെല്ലാം വഴിയെ കടന്നു വരും.
എത്രമാത്രം ഈ വിഷയത്തോട് എനിക്ക് നീതി പുലർത്താൻ കഴിയും എന്നെനിക്ക് അറിയില്ല. ഏതായാലും പോകുന്നിടം വരെ പോകട്ടെ എന്ന ഒരു തീർച്ചയോടെയാണ് തുടങ്ങുന്നത്. എത്ര വരികൾ ഇവിടെ വ്യാഖ്യാനിക്കാനാകും എന്നെനിക്കറിയില്ല. കാരണം അറിയും തോറും പാരാവാര സമാനമായി വലുതായിക്കൊണ്ടിരിക്കുന്ന ആശയ ഉൽക്കനങ്ങളെയാണ് മഹാന്മാർ ചെറിയ വാക്കുകളിൽ ഒതുക്കി വെച്ചിട്ടുള്ളത്. ഇമാം ബുസൈരി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദഹാകുന്ന ഈ ബുറുദ എഴുതാനുള്ള ഒരു കാരണം മഹാനവർകൾ പറയുകയാണ്. ഒരു ദിവസം ഞാൻ ഒരു വഴിയിൽ ഇങ്ങനെ നടന്നു പോവുകയാണ്. ഒരാൾ ചോദിച്ചു, അല്ല ഹൽ റഅയ്ത നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലൈല, കഴിഞ്ഞ രാത്രിയിൽ നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടോ? അപ്പൊ അന്നത്തെ ആളുകളുടെ സംവേദനത്തിന്റെ വിഷയം എന്താ? ലാസ്റ്റ് ഇറങ്ങിയ ഏതെങ്കിലും ഫിലിം ഉണ്ടോന്നല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും അനാവശ്യങ്ങളല്ല, മറ്റേതെങ്കിലും കാര്യങ്ങളല്ല. അവരുടെ സംഭാഷണത്തിന്റെയും സംവേദനത്തിന്റെയും ഭാഷ അവരുടെ ജീവിത ലോകത്തെ കുറിച്ചുള്ള സൂചനയാണ്. കുശലാന്വേഷണം നടത്തുകയാണ്. അല്ല, ഇന്നലെ രാത്രിയിൽ നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടിരുന്നു. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇന്നലെ രാത്രിയിൽ നിങ്ങൾ കണ്ടിരുന്നുവോ? ഈ ഒരു ചോദ്യത്തിന്റെ ശരം വരണമെങ്കിൽ ചോദ്യകർത്താവിന്റെ, ചോദിക്കപ്പെടുന്നവരുടെ, അവരുടെ ജീവിത ചുറ്റുപാടിന്റെ എല്ലാം ഒരു മാപ്പിനിയാണ്, ഒരു ദർപ്പണമാണ്, ഒരു സൂചനയാണ്. നമുക്കിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുമായി ബന്ധപ്പെട്ട വായനയ്ക്ക്, കേൾവിക്ക്, അറിവിന്, പഠനത്തിന്, മരണത്തിന് ഒന്നിനും സമയമില്ല. പക്ഷെ അവരുടെ മസ്തിഷ്കം മുഴുവനും വ്യാപിച്ചിരിക്കുന്നത് അത്തരം ഒരു മേഖലയിലാണ്. മഹാനായ ഇമാം ബുസൈരി റളിയല്ലാഹു അൻഹു പറയാണ്, മഹാനവരങ്ങൾ പറഞ്ഞു, ഇന്നീലം അറഹുൽ ബാരിഹ, ഇന്നലെ രാത്രിയിൽ എനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ കാണാനായില്ല, ഇതുവരെ കണ്ടിട്ടില്ല എന്നല്ല. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ എത്രയോ ദർശനം ലഭിച്ച മഹാന്മാരിൽ ഒരാളാണ് ഇമാം ബുസൈരി റളിയല്ലാഹു അൻഹു. മഹാനവരങ്ങൾ പറഞ്ഞു, ഇന്നലെ രാത്രിയിൽ ഞാൻ കണ്ടിട്ടില്ല. മഹാനവരങ്ങൾ പറയാണ്, ഈ ഒരു ചോദ്യവും എന്റെ ദയനീയമായ ഉത്തരവും വന്നപ്പോൾ ഈ ഒരു ചോദ്യവും എന്റെ മറുപടിയും വന്നു കഴിഞ്ഞപ്പോൾ എന്റെ കൽബിലേക്ക് ഹബീബ് ഇങ്ങനെ വരികയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്റെ ഹൃദയത്തിന്റെ ഭാഗമാവുകയാണ്, എനിക്ക് ഹബീബിനോടുള്ള ബന്ധം പോരാ എന്ന തോന്നലാണ്, ഇനിയും ഏറെ ഹബീബിലേക്ക് അടുക്കണം. വ മഹബ്ബത്തൻ വഇഷ്ഖല്ലി നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഇഷ്ടം വർദ്ധിക്കുകയാണ്. ഏതു കാലത്താണെന്നറിയുമോ ഇത്? അക്കാലത്ത് ചില മഹാന്മാര് പറയാണ്, എനിക്ക് മുത്തു നബി തങ്ങളെ ഒന്ന് കിനാവിൽ കാണാൻ വേണ്ടി ദുആ ചെയ്യണേ, കിനാവിൽ ഒന്ന് കാണാൻ വേണ്ടി ദുആ ചെയ്യണം. അപ്പൊ ചില മഹാന്മാര് ചിരിക്കുക, ഇതുവരെ കിനാവിലും കൂടി കാണാൻ കഴിഞ്ഞിട്ടില്ല അല്ലേ? കാരണം അവർ വിസ്വാലിന്റെ പദവിയിലുള്ള ആളുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉണർവിൽ തന്നെ ആത്മീയ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയുന്ന മഹത്തുക്കൾക്ക് ഉറക്കിലും ഒന്ന് കണ്ടിട്ടില്ല എന്ന് കേൾക്കുമ്പോൾ അവർക്ക് ചിരി വരും. നമ്മുടെയൊക്കെ ലോകം ഹബീബിൽ നിന്ന് എത്ര അകലെയാണ്! നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ലോകം ഹബീബിൽ നിന്ന് എത്ര അകലെയാണ്! ആ കാലഘട്ടത്തിന്റെ ചോദ്യം എങ്ങനെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കിനാവിൽ ഒന്ന് കാണാൻ ദുആ ചെയ്യണം എന്ന് പറയുമ്പോഴേക്ക് ചിരി വരികയാണ്, ഇതുവരെ കണ്ടിട്ടില്ല അല്ലേ? അതൊക്കെ ചെറിയ കാര്യമല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിസാൽ അതാണല്ലോ ഉന്നതമായ കാര്യം. അല്ലാഹു തആല അവിടുത്തെ മഹത്വം കൊണ്ട് കിനാവിലെങ്കിലും കാണാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്ക് നൽകട്ടെ. അള്ളാഹു നമ്മുടെ ഈ സ്നേഹ പ്രപഞ്ചം സദസ് അത്തരമുള്ള നന്മകൾക്കൊരു നിമിത്തവും കാരണവുമാക്കി തരുമാറാകട്ടെ. അല്ല
അല്ലാഹു ജല്ല ജലാലുഹു നമ്മുടെ ഈ സദസ്സ് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ സന്നിധാനത്തിലേക്കുള്ള ഒരു കാണിക്കയായി ഒരു സമ്മാനമായി അല്ലാഹു തആല നമുക്ക് സ്വീകരിച്ച് കബൂൾ ചെയ്യുമാറാകട്ടെ. പ്രിയമുള്ളവരെ, അങ്ങനെ ഇമാം ബുസൈരി റളിയല്ലാഹു അൻഹുവിന്റെ ഹൃദയത്തിൽ അവിടുന്ന് നിറയുകയാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളോടുള്ള സ്നേഹം നിറഞ്ഞു. وبطل نصف البدن وقطعه المرض عن الحركة മഹാനവർക്ക് വാദരോഗം ബാധിച്ച് ഫാലജ് എന്ന രോഗം ബാധിച്ച് കിടപ്പിലായി പോയി, അനങ്ങാൻ തന്നെ കഴിയുന്നില്ല, തളർവാദം വന്ന് പോയി എന്ന് വേണമെങ്കിൽ പറയാം. അനങ്ങാൻ കഴിയാത്ത വിധം ഒരു ഭാഗം പൂർണ്ണമായി ക്ഷീണിച്ചു പോയി. മഹാനവറുകൾ അപ്പോൾ ചിന്തിക്കുകയാണ്, എനിക്കിതിനൊരു പരിഹാരമായി ഉള്ളത് എന്താണ്? അൽ ഇൽതിജാഉ ഇലാ റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളിലേക്ക് ആവലാതി അറിയിച്ചുകൊണ്ട് പരിഹാരം തേടലാണ്. കാരണം സ്വഹാബത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, വലൈസ ലനാ ഇല്ലാ ഇലൈക ഫിറാറുന വഅൈന ഫിറാറുന്നാസി ഇല്ലാ ഇലർ റസൂലി. ആ കവിതയ്ക്ക് മർമ്മപ്രധാനമായ രണ്ട് ഭാഗമുണ്ട്. ബദറിന്റെ തലേന്ന് സ്വഹാബത്ത് വരികയാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളോട് അടുക്കലേക്ക് വന്നുകൊണ്ട് പറയാണ്, ലൈസ ലനാ ഇല്ലാ ഇലൈക ഫിറാറുന, ഞങ്ങൾക്ക് അഭയം തേടാനുള്ള ഒരു കേന്ദ്രം തങ്ങളല്ലാതെ ഇല്ല. അപ്പൊ ചോദിക്കൂ, എന്തേ എന്റെ അടുത്ത് അഭയം തേടാനുള്ള കാരണം? നിങ്ങളുടെ നിയമവശം എന്താണ് അതിനോട് പറയുന്നത്? നിങ്ങളുടെ നിയമവശം എന്താണ് ഈ വിഷയത്തിൽ പറയുന്നത്? അപ്പോൾ മഹാന്മാർ പറയുന്നത് പൊതുവായ ഒരു നിയമമാണ്, വലൈസ ഫിറാറുന്നാസി ഇല്ലാ ഇലർ റസൂലി, പൗരന്മാർക്ക് അവരുടെ അഭയകേന്ദ്രം അവരുടെ നബിയാണ്. ഒരു ജനതയുടെ അഭയകേന്ദ്രം അവരുടെ പ്രവാചകനാണ്. ഞങ്ങൾ അവിടുത്തെ നേതാവിന്റെ അനുയായികളാണ്, അതുകൊണ്ട് ഞങ്ങളുടെ അഭയകേന്ദ്രം അവിടുന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഉമ്മത്തിന്റെ മുഴുവനും റസൂലാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്ത് പറഞ്ഞ അതേ കലിമയാണ് നമ്മളും പറയുന്നത്. സ്വഹാബത്ത് പറഞ്ഞ കലിമ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അല്ലാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹുവിന്റെ റസൂലാകുന്നു എന്നാണ് സ്വഹാബത്ത് പറഞ്ഞത്. നമ്മൾ പറയുന്നത് റസൂലായിരുന്നു എന്നല്ല, റസൂലാകുന്നു. അപ്പൊ നമ്മുടെയും അഭയകേന്ദ്രം ഹബീബായ തങ്ങൾ തന്നെയാണ്. അവിടുന്ന് ഈ ലോകത്ത് നിന്ന് പരലോകത്തേക്ക് യാത്രയായി, പക്ഷേ നമ്മളിൽ ഉണ്ട് ഹബീബായ തങ്ങൾ. അവിടുത്തെ നിയമം, അവിടുത്തെ ആത്മീയ സാന്നിധ്യം, അവിടുത്തെ നിയന്ത്രണം, അവിടുത്തെ സാക്ഷിത്വം, ഇതെല്ലാം ഇവിടെയുണ്ട്. വിശദീകരിക്കാനുള്ള സമയമില്ല. ഇൻഷാഅല്ലാഹ് ഇതിന്റെ ഇടയിൽ എവിടെയെങ്കിലുമൊക്കെ അവസരം കിട്ടിയാൽ നമുക്ക് പറയാം. അവ സ്വഹാബത്ത് പറയുന്ന ഒരു പൊതുവായ നിയമം, വഅൈന ഫിറാറുന്നാസി ഇല്ലാ ഇലർ റസൂലി, പൗരന്മാർക്ക് അവരുടെ അഭയകേന്ദ്രം ആ ജനതയുടെ നബിയിലേക്കല്ലാതെ റസൂലിലേക്കല്ലാതെ മറ്റാരിലേക്കാണ്. അപ്പോൾ എന്റെയും നിങ്ങളുടെയും അഭയകേന്ദ്രം കൂടിയാണ്, ആരെന്നറിയുമോ? റഹ്മത്തുൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹ്. മഹാനവറുകൾ രോഗശമനത്തിന് വേണ്ടി ഒരു പ്രകീർത്തന കാവ്യമുണ്ടാക്കുകയാണ്, ഹബീബിലേക്ക് ചേരുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുങ്ങളിലേക്ക് ചേരുകയാണ്. എനിക്കെന്റെ ഈ രോഗത്തിന് ശമനം വേണം, എന്റെ ഈ പ്രശ്നത്തിന് പരിഹാരം വേണം, അതിനുള്ള കേന്ദ്രം അവിടെ നിന്നാണ് തങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ചേരുകയാണ്. അങ്ങനെ കവിത ചൊല്ലിക്കിടക്കുമ്പോഴാണ് ഫറഅൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുകയാണ്.
മഹാനവരുകൾ അവിടുന്ന് ഹബീബായ തങ്ങളെ കാണുമ്പോൾ മഹാനായ ഇമാം ബുസൈരി തങ്ങൾ കിനാവിൽ നബി തങ്ങളെ കാണുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിയിൽ പാരായണം ചെയ്തപ്പോൾ കാറ്റത്ത മരമാടും പോലെ ഈ കവിതയ്ക്ക് ഈണം പിടിച്ചുകൊണ്ട് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആടുകയാണ്, ഈണം പിടിക്കുകയാണ്. ബുറുദ എന്ന മഹനീയമായ കാവ്യത്തിന്റെ വരികൾക്ക് ഹബീബായ തങ്ങൾ ഈണം പിടിക്കുകയാണ്. അവിടെ ഇങ്ങനെ ആടുകയാണ്, കത്തമായുലിൽ ഖദീബ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഇതൊക്കെ കിറും കഥകളല്ല, ആയിരക്കണക്കിന് ഇമാമുകൾ രേഖപ്പെടുത്തിയ പ്രമാണങ്ങളാണ്, ആയിരക്കണക്കിന് ഇമാമുകൾ രേഖപ്പെടുത്തിയ പ്രമാണങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിയിൽ വെച്ചുകൊണ്ട് പ്രകീർത്തന കാവ്യം ആത്മീയ ലോകത്തെ പാരായണം ചെയ്യുമ്പോ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആസ്വദിക്കുകയാണ്, അനുഭവിക്കുകയാണ്. ഇരിക്കട്ടെ, അവിടെ നീ കവിതയെന്ന് ചൊല്ലിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് തലോടുകയാണ്. അഥവാ രോഗബാധിതനായ മഹാനായ ബുസൈരി ഇമാം തങ്ങളെ തഴുകി തലോടിയപ്പോൾ രോഗം മുഴുവനും മാറിപ്പോയി. ഇമാം ബുസൈരി റളിയല്ലാഹു അൻഹുവിന്റെ വൈപ്പുമേനിയിൽ മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് തഴുകി തലോടിയപ്പോൾ അവിടുത്തെ രോഗം മാറുകയാണ്, അവിടുന്ന് ശിഫയാവുകയാണ്. ഫാസ്ബഹ ബിഹംദില്ലാഹി തആല ബാരിആ, അവിടുന്ന് രോഗം ശമിച്ച ആളായി, ശമനം ലഭിച്ച ആളായി മാറി. വലഖിയഹു സദീഖുൻ ലഹു, പിറ്റേന്ന് അതാ അദ്ദേഹത്തിന്റെ ഒരു മിത്രം ഒരു സുഹൃത്ത് കാണുകയാണ്, പേര് അബൂ റജാഇ എന്നാണ്. അബൂ റജാഇ റളിയല്ലാഹു അൻഹു ഇമാം ബുസൈരി തങ്ങളെ കാണുമ്പോ അവിടുന്ന് പറയുന്നു, അല്ലയോ മുഹമ്മദുൽ ബുസൈരി, നിങ്ങൾ മുത്തു നബി തങ്ങളുടെ മദ്ഹിൽ എഴുതിയ ആ കവിതയൊന്ന് ചൊല്ലിത്തരുമോ? മഹാനവറുകൾ ചോദിച്ചു, ഏത് കവിതയാണ്? ഞാൻ ഒരുപാട് വരികൾ നബിതങ്ങളെ കുറിച്ച് പാടിയിട്ടുണ്ടല്ലോ, ഏതു വരിയാണ് ഇപ്പോൾ നിങ്ങൾക്ക് കേൾക്കേണ്ടത്? ഉടനെ അബൂ റജാഇ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അമിൻ തദക്കുരി ജീ ബിരി സലമീ മസജത ദമൻജറാ എന്ന് തുടങ്ങുന്ന കവിത നിങ്ങൾ എനിക്കൊന്ന് ചൊല്ലിത്തരുമോ? മഹാനവറുകൾ ചോദിച്ചു, നിങ്ങൾക്ക് എവിടുന്ന് കിട്ടിയത്? ഞാൻ ആ കവിത ഉണ്ടാക്കിയ കാര്യം ആരോടും പറഞ്ഞിട്ടില്ല, ഞാൻ ആ കവിതയുടെ വിവരം ആരോടും പങ്കുവച്ചിട്ടില്ല. സ്വകാര്യമായി ഞാൻ നിർവഹിച്ച ആ കാര്യം നിങ്ങളോട് ആര് പറഞ്ഞു? അബൂ റജാ. ഉടനെ മഹാനവറുകൾ പറയുകയാണ്, ഞാൻ നിങ്ങളോട് ചൊല്ലിത്തരാൻ പറയാനുള്ള കാരണം, ഫതഅജ്ജബൽ ഇമാം ശറഫുദ്ദീനുൽ ബുസൈരി റളിയല്ലാഹു അൻഹു അവിടുന്ന് അത്ഭുതത്തോടെ ചോദിക്കുകയാണ്, വമാ അദ്റാക ബിഹാദിഹിൽ ഖസീദ, എവിടുന്നാണ് നിങ്ങൾക്ക് ഈ കവിതയെ കുറിച്ചുള്ള വിവരം ലഭിച്ചത്? ആരോടും ഞാനിത് പറഞ്ഞിട്ടില്ല, ആരോടും ഞാനിത് പങ്കുവച്ചിട്ടില്ല. ഉടനെ അബൂ റജാഇ റളിയല്ലാഹു അൻഹു പറയാണ്, അന സമിഅതുഹ ഇൻദ നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ ബാരിഹ, നിങ്ങൾ ഇന്നലെ രാത്രിയിൽ
ഹബീബായ തങ്ങളുടെ അടുക്കൽ വെച്ചുകൊണ്ട് ഇത് പാടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. വൻ നബിയു സല്ലല്ലാഹു തആല അലൈഹി വസല്ലമ ഫരിഹ ബിഹാദിൽ ഖസീദ യസ്മഉഹ വയതമായലു ലിസ്മാഇഹ കമാ തതമായലുൽ അഗ്സാനുൽ മുസ്മിറ. മഹാനവരുകളെ പറയാണ്, ഞാൻ നിങ്ങളോട് ഈ കവിത ചൊല്ലാൻ പറയാനുള്ള കാരണം, ഇന്നലെ രാത്രിയിൽ മുത്തുനബി തങ്ങളുടെ സവിധത്തിൽ നിങ്ങൾ ഈ കവിത ചൊല്ലുന്നത് ഞാൻ കേൾക്കുകയാണ്. മുത്തുനബി തങ്ങൾ ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഫലം കായ്ച്ചു കിടക്കുന്ന മരക്കൊമ്പുകൾ കാറ്റത്ത് ആടുമ്പോലെ ഹബീബായ തങ്ങൾ ഈ കവിത കേട്ടിട്ട് ആടുന്നുണ്ട്. ഹബീബായ തങ്ങൾ അവിടുന്ന് ഈ കവിത കേട്ടിട്ട് ആടുകയാണ്. അവിടുത്തെ ശരീരം കൊണ്ട് ഈണം പിടിക്കുകയാണ്. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. മൗലായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുങ്ങൾക്ക് ചൊല്ലിക്കൊടുക്കുന്നതും അവിടുന്ന് ആസ്വദിക്കുന്നതും അനുഭവിക്കുന്നതും കാണാനിടയായി. പ്രിയമുള്ളവരെ, ഏതൊരു ലോകമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്? നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വഫാത്തായി പോയ മുത്തുനബി തങ്ങളെ ആത്മീയ ലോകത്ത് വെച്ച് കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്ന മുഹബ്ബീങ്ങളെയാണ്. ഭൗതികതയുടെ പ്രമത്തതയിൽ കടിപിടി കൂടുന്ന നമുക്ക് ഈ ലോകത്തെ കുറിച്ച് എങ്ങനെയാണ് മനസ്സിലാവുക? നമുക്ക് ഭൗതിക പ്രമേയങ്ങളല്ലാതെ ആത്മീയ പ്രമേയങ്ങളില്ല. ഹബീബായ തങ്ങളെ അറിയാനുള്ള വഴികൾ ഇവിടെ. നമുക്കിന്ന് ഇവിടത്തെ നേട്ടങ്ങളല്ലാതെ അവിടത്തെ ചിന്തയുണ്ടോ? ഇവിടത്തെ ലാഭനഷ്ടങ്ങളല്ലാതെ മറ്റൊരു ലോകം വരാനുണ്ടെന്ന വിചാരണയുണ്ടോ? ഒരു വിചാരം നമ്മുടെ മനസ്സിലുണ്ടോ? ഈ ലോകം നൈമിഷികമാണ്, ഇതിന്റെ അപ്പുറത്തുള്ള ലോകം അനന്തമായ ലോകമാണ്. ഇവിടെ എല്ലാവരും ജനിക്കുന്നത് മരിക്കാനാണ്. പക്ഷേ മരണാനന്തരമുള്ള ലോകമെന്ന് പറയുന്നത് അത് പ്രതിഫലത്തിന്റെ ലോകമാണ്. ഇത് പ്രതിഫലത്തിന്റെ ലോകമല്ല, ഇത് പരിശ്രമത്തിന്റെ ലോകമാണ്. ഇതിനപ്പുറത്തൊരു ലോകമുണ്ട്. അത് പറയുമ്പോഴോ, ഓ അത് മൗലിയാമാര് പറയുന്നു, ഖത്തീബന്മാര് പറയുന്നു, വേളു പറയുന്നു എന്നല്ലാതെ അപ്പുറത്തൊരു ലോകോ? പ്രിയമുള്ളവരെ, ഉമ്മാന്റെ ഗർഭാശയത്തിൽ നമ്മൾ കിടന്നിട്ടില്ലേ? നമുക്ക് ആർക്കെങ്കിലും അത് ഓർമ്മയുണ്ടോ? ഇല്ല. നമുക്കറിയുമോ? ഇല്ല. എന്നതുകൊണ്ട് അത് നിഷേധിക്കാനാകുമോ? ഇല്ല. എന്നതുപോലെയാണ് ഗർഭാശയത്തിൽ നിന്ന് ഈ ലോകത്തേക്ക് വരുമ്പോ എത്ര വിശാലമാണോ? എന്നാൽ ഇതുപോലെയാണ് പരലോകത്തെ അപേക്ഷിച്ച് ഈ ദുനിയാവ് ഒരു ഗർഭാശയം പോലെ ഇടുങ്ങിയ ലോകമാണ്. അത്രയും വിശാലമാണ് പരലോകമെന്ന് പറയുന്നു. അത്രയും വിശാലമായ ലോകമാണ് ഇനി വരാനുള്ളത്. നമ്മുടെ ജീവിതത്തിന്റെ വിവിധങ്ങളായ ഘട്ടങ്ങൾ കഴിഞ്ഞുപോയി. ഖുർആൻ പറഞ്ഞില്ലേ, നിങ്ങൾ ആത്മാക്കളുടെ ലോകത്ത് ഒരുമിച്ച് കൂടിയിട്ടുണ്ടെന്ന്? നിഷേധിക്കാനാകുമോ? ഇല്ല. പക്ഷേ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കറിയോ? ഇല്ല. അതുപോലെയാണ് ആത്മാക്കളുടെ ലോകത്തുള്ളപ്പോൾ ഉമ്മാന്റെ ഗർഭാശയത്തിൽ കിടക്കുന്ന കാലം നമുക്കറിയാൻ കഴിഞ്ഞിട്ടില്ല. ഉമ്മാന്റെ ഗർഭാശയത്തിൽ കിടക്കുമ്പോൾ ഈ ലോകത്തെ കുറിച്ച് നമുക്കറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നത്. അതിനപ്പുറത്തൊരു ലോകം വരാനുണ്ട്. അതുകൊണ്ട് ഞാനും നിങ്ങളുമെല്ലാം ഈ ഭൗതികതയുടെ കലവിലകളിൽ, കടിപിടികളിൽ, അടിപിടികളിൽ, ബഹളമയങ്ങളിൽ മാത്രം ലയിച്ചു നിൽക്കാതെ നാളത്തെ ഒരു ലോകമുണ്ട്, അവിടെയാണ് എനിക്ക് ജയിക്കേണ്ടതെന്ന ആലോചനയിൽ ഇവിടത്തെ ജീവിതത്തെ ഒന്ന് ചിട്ടപ്പെടുത്തണേ, നന്മയുടെ വഴിയിൽ ജീവിക്കണേ, അല്ലാഹുവിനെ അറിയണേ, നമ്മുടെ മക്കൾക്ക് അല്ലാഹുവിനെ അറിയാനുള്ള അവസരം നൽകണേ,
നമ്മുടെ മക്കൾക്ക് മുത്തു റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിചയപ്പെടാൻ നമ്മൾ പറഞ്ഞു കൊടുക്കണേ. ഇന്ന് ഭൗതികമായ അറിവിന്റെ ലോകത്ത് ആത്മീയതയെ മറന്നു പോകുന്ന കാലമാണ്. ഈ ഭൗതികമായ അറിവ് ഇവിടത്തെ ക്ഷേമത്തിനാണ്, ആത്മീയമായ അറിവ് അനന്തമായ സ്വർഗത്തിനാണ്. വരാമാത്മാക്കളുടെ ലോകത്തെ വ്യവഹാരമാണിത്. ബുസൈരിമാം റളിയല്ലാഹു അൻഹു പറയാണ്, അവിടുന്ന് ഹബീബായ തങ്ങളുടെ സന്നിധാനത്തിൽ നിങ്ങൾ കവിത ചൊല്ലിയപ്പോൾ മുത്തുനബി തങ്ങൾ ആടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് അബുറജാ റളിയല്ലാഹു അൻഹു എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അദ്ദേഹത്തിന് കവിത ഞാൻ ചൊല്ലിക്കൊടുക്കുകയാണ്. ഇത്രയും മഹത്വമുള്ള ഒരു കാവ്യമാണ് ബുറുദ. ഇത്രയും മഹത്വമുള്ള ഒരു കാവ്യമാണ് ബുറുദ. ഇത് ചൊല്ലാനുള്ള നിബന്ധനകൾ പാലിച്ചുകൊണ്ട് ചൊല്ലിയാൽ ഇതിൽ ശമനമുണ്ട്, ആത്മീയമായ ഉന്നതിയുണ്ട്, ആത്മീയമായ വളർച്ചയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാനുള്ള വഴികളുണ്ട്, എല്ലാം മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എങ്ങനെയെങ്കിലുമൊക്കെ ബുറുദ ചൊല്ലിയാൽ അതാവില്ല. വുളുവോടുകൂടി ആയിരിക്കാൻ ശ്രദ്ധിക്കണം, ഖിബ്ലയ്ക്ക് മുന്നിട്ടായിരിക്കാൻ ശ്രദ്ധിക്കണം, ഇടയിൽ സംസാരിക്കാതെ പൂർത്തിയാക്കാൻ ശ്രമിക്കണം, ഓരോ വരികളും കഴിയുമ്പോൾ മൗലായ ചൊല്ലാൻ ശ്രമിക്കണം. ഇങ്ങനെയുള്ള നിബന്ധനകൾ പാലിച്ചുകൊണ്ട് പാരായണം ചെയ്താൽ നിങ്ങൾക്ക് ഫലം കാണും എന്ന് മഹാന്മാർ ഇമാം ഖർപൂത്തിയെ പോലെയുള്ള ആളുകൾ എഴുതിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അഖ്തർ റളിയല്ലാഹു അൻഹു അൽ അസ്ഹരി മഹാനവറുകൾ അവിടെ അൽഫർദയിൽ അതെടുത്ത് ഉദ്ധരിക്കുന്നുണ്ട്. ബുറുദയുടെ വ്യാഖ്യാന ഗ്രന്ഥങ്ങളുടെ ആമുഖങ്ങളിലെല്ലാം കാണാം, നിബന്ധനകൾ പാലിച്ചുകൊണ്ട് പാരായണം ചെയ്താൽ നിങ്ങൾക്ക് മഹാത്ഭുതങ്ങൾ ദർശിക്കാൻ കഴിയുന്നതാണ് ബുറുദ എന്ന മഹനീയമായ നബിസ്നേഹ കാവ്യം. വരട്ടെ, ആ ബുറുദയെ അധികരിച്ചുകൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോ ഓരോ വരികളും കഴിയുമ്പോൾ മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിമി. മഹാനവറുകൾ ഈ പരിശുദ്ധമായ ബുറുദയം എഴുതുമ്പോൾ ഒരു വരിയിൽ എത്തിയപ്പോൾ മഹാനവറുകൾ അങ്ങ് മുട്ടി നിൽക്കുകയാണ്. ഫമബലഉൽ ഇൽമി ഫീ അന്നഹു ബശറു ഫമബലഉൽ ഇൽമി ഫീ അന്നഹു ബശറു ഫമബലഉൽ ഇൽമി ഫീ അന്നഹു ബശറു. മഹാനവരുകൾ ബുറുദ രചിക്കുമ്പോ ഫമബലഉൽ ഇൽമി അറിവിന്റെ പാരമ്യത വെച്ചു പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചുള്ള അങ്ങേയറ്റത്തെ അറിവ് അന്നഹു ബശറു അവിടുന്ന് ഒരു മനുഷ്യനാണ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒന്ന് കണ്ടാലും മനുഷ്യനാണെന്ന് പറയാൻ കഴിയില്ല, പക്ഷേ അവിടുത്തെ മനുഷ്യത്വത്തെ നിഷേധിക്കാനും വയ്യ. എങ്ങനെയുള്ള മനുഷ്യനാണെന്നാ പറയാ എന്ന ആശ്ചര്യത്തോടെ കവിതയുടെ പകുതി വരിയിൽ മുട്ടി നിൽക്കുമ്പോ ബാക്കിയുള്ള വരി എന്താണെന്ന് അറിയില്ല, എന്താണെന്ന് മഹാനവർക്ക് വരി വരുന്നില്ല. അപ്പോഴാണ് ഹബീബായ തങ്ങൾ ആത്മീയ ദർശനത്തിലൂടെ ചൊല്ലിക്കൊടുക്കുകയാണ്. നിങ്ങൾ ഇടക്ക് സ്വലാത്ത് ചൊല്ലിയിട്ട് സഹകരിക്കണം. നമ്മുടെ ഈ സദസ് വലിയ അറിവൊന്നും പറയാൻ ഞാൻ ആലിമൊന്നുമല്ല, നമ്മളെല്ലാവരും കൂടി ഒരു മൗലിദോതാണ് ഇവിടെ. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുസവിധത്തിലേക്കുള്ള ഒരു സമ്മാനമാണ്. അവിടുന്ന് സ്വീകരിച്ചാൽ നമ്മളെല്ലാവരും ഭാഗ്യവാന്മാർ, അള്ളാഹു ഔദാര്യം ചെയ്യുമാറാകട്ടെ. അങ്ങനെ നമ്മൾ ഒത്തുകൂടിയിട്ട് എല്ലാ വർഷവും നടത്തുന്ന ഒരു മൗലിദിന്റെ പരമ്പരയാണത്. ഇതുകൊണ്ട് നമ്മൾ ആദ്യമേ ലക്ഷ്യം വെക്കുന്നത് ഹബീബായ തങ്ങളുടെ ഉമ്മരത്തേക്കുള്ള ഒരു സമ്മാനം. അള്ളാഹു തആല ആ വിധത്തിൽ നമ്മെ കബൂൽ ചെയ്യുമാറാകട്ടെ. പ്രിയമുള്ളവരെ, സംഘാടകർ വരുമ്പോൾ എല്ലാവരും നല്ല സഹായങ്ങൾ നൽകണം, അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ.
അങ്ങനെ പരിശുദ്ധരായ ബഹുമാനപ്പെട്ട ഇമാം ബുസൈരി റളിയല്ലാഹു അൻഹു അവിടുത്തെ കവിതയുടെ വരിയങ്ങ് മുട്ടി നിൽക്കുകയാണ്. എന്താണ് ബാക്കി ചൊല്ലേണ്ടതെന്ന് അറിയാതെ വരുമ്പോ ഹബീബായ തങ്ങളെ പൂർത്തീകരിച്ചു കൊടുക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മതങ്ങൾ മനുഷ്യനാണ്, എന്നാൽ പിന്നെ എന്താണ് ചേർത്തു പറയേണ്ടത്? അല്ലാഹുവിന്റെ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ഉന്നതരായ മനുഷ്യരാണ് എന്നാണ് അതിന്റെ ബാക്കിയെന്ന് പൂരിപ്പിച്ചു കൊടുത്തത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മതങ്ങളാണ്. അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മതങ്ങൾ ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് വേഗം മനസ്സിലാകുന്ന ഒരു കാര്യം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മതങ്ങളുടെ സ്ഥാനത്തിന്റെ മേലെ ഒരു മഖ്ലൂഖും ഇല്ല, ഒരു സൃഷ്ടിയും ഇല്ല, സ്രഷ്ടാവായ റബ്ബ് മാത്രമേ ഉള്ളൂ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മതങ്ങൾക്ക് മേലെ സ്ഥാനമാനങ്ങളൊന്നും സൃഷ്ടികൾക്കായില്ല, സ്രഷ്ടാവിന്റെ സ്ഥാനം മാത്രമേ ഉള്ളൂ. അത് ലഭിച്ചതല്ല അവന്റേതാണ്. അല്ലാഹു ആകുന്ന രക്ഷിതാവ് കഴിഞ്ഞാൽ പിന്നെയുള്ളത് ആരാണ്? ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മതങ്ങളാണ്. അത്രയും വലിയ ഉന്നതരായ നബിതങ്ങളുടെ ഉമ്മത്താണ് നമ്മൾ, എത്ര വലിയ അഭിമാനമാണ്. ഇരിക്കട്ടെ, ഇമാം ബുസൈർ റളിയല്ലാഹു അൻഹുവിന്റെ ഈ ബുറുദ എന്ന മഹനീയമായ കാവ്യം 160 വരികളിലാണ്. ഫഹാദീ ബുറുദതുൽ മുഖ്താരി ഖദ് ഖുതിമത്. അതാ 160 വരികളാണ്, സിത്തീന മഅമിയതി, 160 വരികളാണ്. ചില വരികളെ കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഗണിച്ചാൽ 161, 162 എന്നീ അഭിപ്രായങ്ങളൂടെ പറയേണ്ടി വരും. ഇൻഷാല്ലാ വരികൾ ചർച്ചയ്ക്ക് വരുമ്പോൾ നമുക്ക് പറയാം. പൊതുവായി 160 വരികൾ, ഈ 160 വരികൾ 10 അധ്യായങ്ങളാണ്, 10 ഭാഗങ്ങളാണ്. ഒന്നാമത്തേത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം മതങ്ങളോടുള്ള അനുരാഗത്തെ സൂചിപ്പിച്ചുകൊണ്ടുള്ള അനുരാഗിയുടെ ഗസലാണ് എന്ന് പറഞ്ഞാൽ അറേബ്യൻ കാവ്യ രീതിയുടെ ഒരു ആമുഖമാണ്. താൻ ഇഷ്ടപ്പെടുന്ന കാമുകിയെ, അല്ലെങ്കിൽ പ്രമേയത്തെ, അല്ലെങ്കിൽ ഇഷ്ടപാത്രത്തെ നേരെ അങ്ങ് പറയാൻ അവർക്ക് കഴിയില്ല. ആ ഇഷ്ടപാത്രത്തെ സൂചിപ്പിക്കുന്ന ചിഹ്നങ്ങളെയും സൂചനകളെയും എല്ലാം ഉദ്ധരിച്ചുകൊണ്ട് പറയുന്ന ഒരു ഭാഗമാണ് ആമുഖം എന്ന് പറയുന്നത്. ഇൻഷാല്ലാ വരികളിലേക്ക് വരുമ്പോൾ നമുക്ക് കൂടുതൽ വ്യക്തമാകും. അങ്ങനെയാണ് ആദ്യത്തെ ഭാഗം, ഒരനുരാഗിയുടെ ആത്മാവിൽ നിന്ന് നിർഭവിക്കുന്ന സ്നേഹത്തിന്റെ, അനുരാഗത്തിന്റെ, ഇഷ്ടത്തിന്റെ, ഹൃദയവാഞ്ഛയുടെ അവാച്യമായ ചില ആവിഷ്കാരങ്ങളാണ് അതിന്റെ ആദ്യ ഭാഗത്ത് നടക്കുന്നത്. രണ്ടാമത് മഹാനവറുകൾ ശരീരത്തിന്റെ ഇച്ഛകളോട് കണ്ടെത്തുന്ന സമരമാണ്. ദേഹീയ വികാരങ്ങളോട്, മനുഷ്യന്റെ ദുഷ്ടചിന്തകളോട്, അവന്റെ ദുഷ്ടകർമ്മങ്ങളെ കുറിച്ച് എല്ലാം പറയുന്ന ഭാഗമാണ്. മൂന്നാമത്തെ അധ്യായം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുങ്ങളെ പൊതുവായ പ്രകീർത്തനങ്ങളാണ്. നാലാമത്തേത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുങ്ങളുടെ ജന്മസമയത്തുണ്ടായ അത്ഭുതങ്ങൾ, ജന്മസമയത്തെ പ്രത്യേകതകൾ അഥവാ മൗലിദിന്റെ ഭാഗമായുള്ള ഭാഗങ്ങളാണ്. അഞ്ചാമത്തെ അധ്യായം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുങ്ങളുടെ അത്ഭുതങ്ങൾ അഥവാ മുഅ്ജിസാത്തുകളെ കുറിച്ച് പറയുന്നതാണ്. അമ്പിയാക്കന്മാർക്കുണ്ടാകുന്ന അത്ഭുതങ്ങൾക്ക് മുഅ്ജിസത്തുകൾ എന്നാണ് പറയുക. ആ മുഅ്ജിസത്തുകളെ എണ്ണി പറയുകയാണ്. ആറാമത്തെ അധ്യായം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മതങ്ങളെ ഏറ്റവും വലിയ മുഅ്ജിസത്താകുന്ന ഖുർആനിനെ, ഖുർആനിന്റെ പ്രമേയത്തെ, ഖുർആനിന്റെ ആശയ ഗാംഭീര്യത്തെ, ഖുർആനിന്റെ മുന്നേറ്റത്തെ, ഖുർആനിന്റെ വചന മാധുര്യെ എല്ലാം പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തുകയാണ്. ഏഴാമത്തെ അധ്യായം സല്ലല്ലാഹു അലൈഹി വസല്ലം മതങ്ങൾ നയിച്ച ധർമ്മ സമരങ്ങളുടെയും മുന്നേറ്റങ്ങളുടെയും, ശത്രുപാളയങ്ങളിൽ അഥവാ അധർമ്മത്തിന്റെ ലോകത്ത് ധർമ്മത്തിന്റെ മുന്നേറ്റങ്ങൾ നടത്തിയത് ഏതു വിധത്തിലായിരുന്നു എന്ന്, സ്വഹാബത്തിന്റെ സമർപ്പണം ഏതു വിധമെന്ന്, മുത്തുനബി തങ്ങളുടെ മുന്നേറ്റത്തിന്റെ ഊർജം എത്ര വലുത് എന്ന് പറയുന്ന ഭാഗമാണ്.
ഒൻപതാമത്തെ അധ്യായം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മധ്യവർത്തിയാക്കി അല്ലാഹുവിലേക്ക് തവസ്സൽ ചെയ്യുന്ന ഭാഗമാണ്. പത്താമത്തെ ഭാഗം ഹബീബായ തങ്ങളെ നേരിട്ട് സംബോധന ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സംബോധനയാണ് ആഭിമുഖ്യമാണ്. ഇങ്ങനെ മഹാനവറുകൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിവിധങ്ങളായ ആംഗിളുകളിൽ നിന്നുകൊണ്ട് പ്രകീർത്തനത്തിന്റെ മാല്യം തീർക്കുകയാണ്, അനുരാഗത്തിന്റെ മാല ചൊല്ലുകയാണ്. ഈ കവിതയ്ക്ക് കിട്ടിയ വലിയൊരു അംഗീകാരമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹുജ്റത്തു ശരീഫ, അഥവാ അവിടുന്ന് വിശ്രമിക്കുന്ന വീടുണ്ടല്ലോ മദീനയിൽ, ആ മദീനയിലെ ഹുജ്റത്തു ശരീഫയുടെ കവാടത്തിൽ ബുറുദയുടെ വരികളുണ്ട്. ഹുവൽ ഹബീബുൽ നദീ തുർജ ഷഫാഅതു ലികുല്ലി ഹൗലിൻ മിനൽ അഹ്വാലി മുഖ്തഹമി എന്ന വരി കാണാം. അതുപോലെ തന്നെ ഹശാഹു അയ്യുഹരിമ റജീമ കാരിമഹു ഔ യർജി അൽ ജാറു മിൻ ഹുഗൈറ മുഹ്തറമി തുടങ്ങിയ രണ്ട് വരികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹബീബായ തങ്ങളുടെ ഹുജ്റത്തു ശരീഫയുടെ കവാടത്തിൽ അതിന്റെ ജാളികളിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. എത്ര വലിയ അംഗീകാരമാണ്. ഹദ്ദാദ് റളിയല്ലാഹു അൻഹുവിന്റെ വരികളുണ്ട്. സലകിനൽ ഫയാഫി വൽ കൈഫാറ അലൻ ഉജുബി എന്ന് തുടങ്ങുന്ന 54 വരിയുള്ള കവിതയുടെ 16-ാമത്തെ വരി ഇപ്പോഴും നബി തങ്ങൾ കിടക്കുന്ന റൂമിന്റെ വാതിൽക്കൽ ഭിത്തിയുടെ മേലെ എഴുതിയിട്ടുണ്ട്. നബിയുൻ അലീമുൻ ഖുലുഖു ഹുൽ ഖുലുഖുൽ ലദീ ലഹു അല്ലാമ റഹ്മാനു ഫീ അഅ്ലമിൽ കുതുബി അവരെല്ലാം മുത്തുനബിതങ്ങളെ നേരിട്ട് സംബോധന ചെയ്തവരാണ്. ചില ആളുകൾക്ക് ഇന്ന് വിളിക്കുമ്പോ പേടിയാണ്, മദഹ് ചൊല്ലുമ്പോ ബേജാറാണ്. ഇവരെല്ലാം മല പോലെയുള്ള വലിയ മഹാന്മാരാണ്, അറിവിന്റെ ഗോപുരങ്ങളാണ്, ആത്മീയതയുടെ വലിയ വലിയ പ്രമേയങ്ങളാണ്. അവരതാ അല്ലാഹുവിനെ കടുക്കാനുള്ള വസീലയായി പറഞ്ഞതാണ്. ഞങ്ങള് സന്ദർശകരാണ്, സ്വാർത്ഥവാഹക സംഘമാണ്, ഇവിടെ വന്നത് എന്തിനാണ്? വദുരിയത്തും അവിടുത്തെ മക്കളാണ്, ജേനാക്ക തങ്ങളുടെ അടുക്കലേക്ക് വന്നതാണ്, വിഷൗഖി വൽ ഹുബ്ബി അനുരാഗം കൊണ്ട് വന്നതാണ് നബിയെ, ഞങ്ങൾക്ക് വെറുതെ വിടല്ലേ നബിയെ എന്ന വഫാത്തിന് ശേഷം കവിത ചൊല്ലി തിരുസവിധത്തിലെത്തിയ മഹാന്മാരാണ്. അല്ലാഹു അവരുടെ ബർക്കാത്തുകൾ കൊണ്ട് നമുക്ക് ഇൽമു നൽകുമാറാകട്ടെ, അവരുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ കൽബിൽ മഹബ്ബത്ത് അല്ലാഹു നിറച്ചു തരട്ടെ. ആ മദീനത്ത് ചെന്ന മുത്തുനബി തങ്ങൾക്ക് സലാം പറയുമ്പോ അവിടുന്ന് സലാം അടക്കുന്നതിന്റെ ഒരു മധുരം അനുഭവിക്കാൻ ഞങ്ങളുടെ അവസാന സിയാറത്തിലെങ്കിലും ഞങ്ങൾക്കൊരവസരം നൽകണം. അല്ലാ ഹബീബായ തങ്ങളോടുള്ള അനുഭവത്തിന്റെ ലോകമാണ് ഇവർക്കെല്ലാം പറയാനുള്ളത്. അപ്പോൾ മഹാനായ ഇമാം ബുസൈർ റളിയല്ലാഹു അൻഹു വരികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കിടക്കുന്ന ഹുജ്റത്തു ശരീഫയുടെ വാതിൽക്കൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അത് അവിടത്തേക്കുള്ള അംഗീകാരമാണ്. ബുറുദ ഇത്രമേൽ അംഗീകാരം കിട്ടാൻ ആത്മീയമായ അനുഭവങ്ങൾക്ക്, രചനാ കാരണങ്ങൾക്ക്, കടന്നു വന്ന വഴികൾക്ക്, അവിടുത്തെ പ്രമേയത്തിന് എല്ലാം പ്രാധാന്യമുള്ളതുപോലെ ബുസൈർ ഇമാം റളിയല്ലാഹു അൻഹു ശൈലി ബസീത്ത് എന്ന അറബിയിലെ ഭാഷ കാവ്യവൃത്തത്തിലാണ് മഹാനവറുകൾ എഴുതിയിട്ടുള്ളത്. മുസ്തഫൈലുൻ ഫാഇലുൻ മുസ്തഫൈലുൻ ഫാഇലു മുസ്തഫൈലുൻ ഫാഇലുൻ മുസ്തഫൈലുൻ ഫാഇലു എന്ന ബസീത്ത് വൃത്തം, അഥവാ വിദ്യാർത്ഥികൾക്കറിയാം
സാധാരണ നമ്മുടെ മലയാളത്തിൽ പഠിക്കുമല്ലോ വൃത്തം അലങ്കാരം എന്നൊക്കെ പഠിക്കും പോലെ അറബി കാവ്യത്തിലെ ബസീത്ത് വൃത്തത്തിൽ വിരചിതമായ ഈ കവിതയ്ക്ക് പാരായണത്തിന് വലിയ സുഖമാണ്. അതുകൊണ്ട് തന്നെ ലോകം ഏറ്റെടുക്കുന്നതിൽ വലിയൊരു പങ്ക് ഈ ശൈലിക്കുണ്ട് എന്ന് മഹാന്മാര് പറയാണ്. ഈ വിഷയം പറയുമ്പോൾ നിക്കൽസൺ അദ്ദേഹത്തിന്റെ ലിറ്ററി ഹിസ്റ്ററി ഓഫ് ദി അറബ് എന്ന പുസ്തകത്തിൽ എഴുതുകയാണ്, although its poetical merit is no more respectable, the burda may be read with pleasure on account of its smooth and elegant style. ഇതിന്റെ ലളിതവും മനോഹരവും വശ്യവും വഴിഞ്ഞൊഴുകുന്നതുമായ ശൈലി കൊണ്ട് ഇത് ആളുകൾക്ക് പാരായണം ചെയ്യാൻ എളുപ്പമാണ്. ഇത് ആളുകൾക്ക് ഹൃദയവാർജകമാണ്. ഇത് സ്വീകരിക്കാൻ വളരെ മനോഹരമാണ് എന്ന് പൊതു എഴുത്തുകാർ നിക്കൽസൺ നിരൂപകനാണ്. അദ്ദേഹത്തിന് ചില നിരൂപണങ്ങൾ ഈ ബുർദയെ കുറിച്ച് പറയാനുണ്ട്. എന്നാൽ അതിന്റെ ശൈലിയെ കുറിച്ച് അദ്ദേഹം പറയുന്നത് അവാച്യമായ ഹൃദയത്തെ ബാധിക്കുന്ന മനോഹരമായ ശൈലിയിലാണ് ഈ കവിതയുള്ളത്. മാത്രമല്ല മുസ്ലിം ലോകം വേറൊരു കവിതയും ഏറ്റെടുക്കാത്ത വിധത്തിൽ ഈ ബുർദയെ ഏറ്റെടുത്തിട്ടുണ്ട്. ബുർദ എന്ന കാവ്യത്തെ ലോകം ഏറ്റെടുത്തു. നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് വ്യാഖ്യാനങ്ങൾ എല്ലാ ഭാഷകളെയും പരിഗണിച്ചാൽ ബുർദയ്ക്കുണ്ടാവും. മലയാളത്തിൽ തന്നെ എത്ര പരിഭാഷകൾ, എത്ര വ്യാഖ്യാനങ്ങൾ, ബുർദയെ ഉപജീവിച്ചുകൊണ്ടുള്ള എത്ര രചനകൾ നമ്മുടെ ഈ കൊച്ചു മലയാളത്തിൽ തന്നെ ഉണ്ട്. അറബിയിൽ നൂറുകണക്കിന് വ്യാഖ്യാനങ്ങളുണ്ട്. ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുങ്ങളുടെ പ്രീതിയും പൊരുത്തവും സമ്മാനവും ലഭിച്ച കവിത എന്ന നിലയിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധങ്ങളായ സേവനങ്ങൾ പണ്ഡിത ലോകം ചെയ്തിട്ടുണ്ട്. അതിൽ ചിലത് ഞാൻ അക്കമിട്ട് പറയുകയാണ്. സദസ്സനോട് ക്ഷമിക്കണം, ഇതിന്റെ സംഭവതലങ്ങളിലേക്ക് ഞാൻ വരാം. ചില ടേമുകൾ ഇതിന്റെ ആമുഖത്തിൽ പറയാതിരിക്കാൻ വയ്യ, അതുകൊണ്ട് പറയാണ്. ചില ആളുകൾ ബുറുദയെ എടുത്തുകൊണ്ടതിനെ പഞ്ചകാവ്യമാക്കി മാറ്റി എന്ന് പറഞ്ഞാൽ മൂന്ന് ഭാഗങ്ങൾ കൂടി കൂട്ടിയിട്ട് അഞ്ച് ഭാഗങ്ങളുള്ള കവിതയാക്കി മാറ്റി. പഞ്ചവൽക്കരണം നടത്തുക തഹ്മീസ് എന്ന് അറബിയിൽ പറയും. മറ്റു ചില ആളുകൾ അഥവാ മുത്തുനിബിതങ്ങൾക്ക് പ്രിയമുള്ള ഒരു കവിതയ്ക്ക് എങ്ങനെ സേവനം ചെയ്യണം. സ്വന്തമായി കവിത എഴുതാൻ കഴിവുള്ള മഹാന്മാരാണ്. ആ സ്വന്തമായ കവിതയേക്കാൾ സാഹസമാണ് ഒരാൾ എഴുതിയ കവിതയ്ക്ക് ആദ്യം ഒരു മൂന്ന് വരി കൂടി കൂട്ടിക്കൊടുത്തിട്ട് അതിനെ അഞ്ചു ഭാഗങ്ങളുള്ള കവിതയാക്കുക എന്നത് കുറച്ച് മെനക്കെട്ട പണിയാണ്. മഹബത്ത് കൊണ്ടത് ചെയ്യാണ്. ചില ആളുകൾ അങ്ങനെ ചെയ്തു. ചില ആളുകൾ തസ്ബീഹ് അഥവാ ഏഴു വരികളുള്ള ഭാഗമാക്കി മാറ്റാൻ അഞ്ചു വരികൾ അവർ ആഡ് ചെയ്തു കൊടുത്തു. വേറെ ചില ആളുകൾ കവിതയുടെ തന്നെ അരവരി അവരുടേതും അരവരി ഇമാം ബുസൈരി തങ്ങളുടേതും, അതിന് തഷ്ഖീർ എന്നാണ് പറയുക. ഇത്രമേലൊരു കാവ്യത്തോട് സേവനം ചെയ്തവർ, പഠനം നടത്തിയവരെ ഏതു ലോകത്താർക്കാണ് പറയാനുണ്ടാവുക? ചരിത്രപരമായ ഒരു അത്ഭുതമായതുകൊണ്ട് പറയാതിരിക്കാൻ വയ്യ. ചില ആളുകൾ പാരഡി ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ സമാനമായ വരികൾ, അതിൽ വിശ്വപ്രസിദ്ധമായ ബുറുദ പാരഡിയാണ് ഈജിപ്തിന്റെ കുയിൽ അഹമ്മദ് ഷൗഖി എഴുതിയ നെഹജുൽ ബുറുദ എന്ന കവിത. അദ്ദേഹം പറയുന്നുണ്ട്, ബുസൈരി ഇമാമിന്റെ മുമ്പിൽ ഞാനൊന്നുമല്ല, അതിനൊന്നും ഞാൻ പറയാൻ അർഹനുമല്ല. പക്ഷേ അഹമ്മദ് ഷൗഖിയെ പറയുമ്പോ ഒരു വരി പറയാതിരിക്കാൻ വയ്യ. ഈജിപ്തിന്റെ കുയിൽ ആ രാഷ്ട്രത്തിന്റെ രാഷ്ട്ര കവിയായ അഹമ്മദ് ഷൗഖി പറയുന്നുണ്ട്, ഉലിദൽ വദാഫൽ കൈനാതു ദിയാഉ വഫമു സമാനി തബസ്സുമുൻ വസനാഉ വറൂഹു വൽ മലഉൽ മലായിക്കു ഹൗലഹു ജിബ്രീലു റവ്വാഹും ബിഹാ ഗദ്ദാഉ. അഹമ്മദ് ഷൗഖിയുടെ ഹംസിയത്തുൻ നബവിയാണ് ഉലിദൽ ഹുദാ, സന്മാർഗം പിറവിയെടുത്തിരിക്കുകയാണ്. അവിടുന്ന് രാത്രിയായതുപോലെ എന്റെ ഈ വേദന ഒന്നിറക്കി വച്ചിരുന്നെങ്കിൽ, എന്റെ ഈ വേദനകൾ പകലിലേക്കൊന്നിറക്കി വച്ചിരുന്നെങ്കിൽ ആ പകലുകൾ രാത്രിയായേനേ. മുത്തുനിബിതങ്ങളുടെ ഉദയം വെളിച്ചമാണ്, അവിടുന്ന് ഉദിച്ചപ്പോഴേക്ക് ലോകത്തെ മുഴുവനും പ്രകാശമാണ്. അതുകൊണ്ടാണ് നൂറുൻ അലാ നൂർ, വെളിച്ചത്തിനു മേൽ വെളിച്ചമാണ്. സയ്യിദുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വ ആലിഹി വ അസ്ഹാബി വസല്ലം,
അപ്പോൾ മഹാനായ അഹമ്മദ് ഷൗഖി പറയുന്നത് ഉലിദൽ ഹുദാ ഫൽ കൈനാതു ളിയാഉ വഫമു സമാനി തബസ്സുമുൻ വസനാഉ. കാലത്തിന്റെ കവിളിൽ കവിത വിരിയുകയാണ്, ലോകം മുഴുവനും പുഞ്ചിരിക്കുകയാണ്. കാരണം ലോകത്തിന്റെ നായകനാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇതൊക്കെ ഒരു അനുരാഗിയുടെ മനസ്സിൽ വലിയ ആശയമുണ്ടാക്കും. ഇമാം അഹമ്മദ് ഖാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ലോകം മുഴുവനും ഇങ്ങനെ പല നിസാരതകളും പറയുമ്പോ അല്ലാഹമേ ഹാക്ക് കരേ അപ്നെ തലബ് മേ ഏ ഹാക്ക് തസർകാര സേ തമന്നാ ഹേ ഹമാരാ ജിസ് ഹാക്ക് പേ രഖതേ ദേ ഖദം സയ്യിദ ആലം ഇസ് ഹാക്ക് പേ ഖുർബാന ദിൽ സയ്യിദാ ഹേ ഹമാരാ. നിങ്ങൾ പറയും നിങ്ങൾ മണ്ണിൽ നിന്ന് ജനിച്ചവരല്ലേ എന്ന് നിങ്ങൾ പറയും. എന്നാൽ ഞങ്ങൾ മണ്ണിൽ പിറന്നവരാണെന്നത് ഞങ്ങൾക്ക് അഭിമാനമാണ്. കാരണം എന്താണ്? ലോകത്തിന്റെ നായകർ പാദമൂനിയ മണ്ണാണിത്. ഇസ്ഹാഖ് പേ ഖുർബാനതിൽ സയ്യിദാ ഹേ ഹമാരാ, ഈ മണ്ണിന് വേണ്ടി എല്ലാം സമർപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഹം ഹോ ഗൈ പഷ്തെ ഫലക് ഇസ്തഇന ജമീൻ സേ സുൻ ഹം പേ മദീനാ ഹേ വർതുബാ ഹേ ഹമാരാ. മദീനയുള്ള മണ്ണിലാണ് മുത്ത് നബി തങ്ങളുടെ പാദം പതിഞ്ഞ മണ്ണാണിത്. അതുകൊണ്ട് എന്റെ ലോകത്തുള്ള ജനങ്ങളെ, ഈ മുദ്ദഇയോ ഹാക്കു കൊത്തും ഹാക്കന സംശേ ഇസ് ഹാക്ക് മെമ്മദ് ഫോൻ ഷഹേബത്ത് ഹാഹേ ഹമാരാ. നിങ്ങൾ മണ്ണിനെ നിസ്സാരമായി കാണാൻ പാടില്ല. ഈ മണ്ണിലാണ്, ഭൂമിയിലാണ് ലോകത്തിന്റെ മുഴുവനും സ്നേഹത്തിന്റെ കേന്ദ്രമായ എന്റെയും നിങ്ങളുടെയും അനുരാഗത്തിന്റെ ആത്മാവായ നബി സ്നേഹത്തിന്റെ നിറവസന്തം മുഴുവനും ഒത്തുചേരുന്ന എല്ലാ അനുഗ്രഹങ്ങളുടെയും കേദാരമായ മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കിടക്കുന്നത്. ഇതുപോലെ ഒരു ഭാഗ്യത്തെ വേറെ എവിടെ പറയാൻ? ഇതിന്റെ ഒക്കെ വർണ്ണനകളെയും ആശയങ്ങളെയും അലങ്കാരങ്ങളെയും ഇതിന്റെ എല്ലാം എന്താ പറയാ കാൽപ്പനികമായ കാവ്യ സൗന്ദര്യങ്ങളെ എവിടെ ആരോട് പറയാൻ? അനുരാഗികൾക്ക് ഇത് ആസ്വാദനത്തിന്റെ ലോകമാണ്, ഇഷ്ടന്മാർക്ക് ഇത് അനുഭവത്തിന്റെ ലോകമാണ്, സ്നേഹികൾക്ക് ഇത് മധുവിന്റെയും നിധിയുടെയും തേനാറൊഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു മഹാപ്രപഞ്ചമാണ്. നമ്മുടെ ഈ സ്നേഹ പ്രപഞ്ചത്തിൽ നിന്ന് ലോകത്തോട് പറയാനുള്ളത്, ലോകത്തിന്റെ മുഴുവനും അനുരാഗത്തിന്റെ ആത്മാവ് സയ്യിദുൽ വറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വാലിഹി വസ്ഹാബിഹി വസല്ലം തങ്ങളെ, സാധുക്കളായ പാപികളായ അറിവ് കുറഞ്ഞ ആത്മീയമായ ഉയർച്ചകൾ കുറഞ്ഞ കുറച്ചാളുകൾ ഇവിടെ കൂടിയിരുന്നിട്ട് മദഹ് ചൊല്ലുകയാണ്. ഞങ്ങൾക്ക് ഇതുകൊണ്ടുള്ള ആഗ്രഹം മറ്റൊന്നുമല്ല, നാളെ പരലോകത്ത് ചെല്ലുമ്പോ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്തേക്ക് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇഷ്ടം വെച്ച ഇമാം ബുസൈർ റളിയല്ലാഹു അൻഹു കടന്നു വരും, ഉമർ അൽ ഖാളി തങ്ങൾ കടന്നു വരും, കഅബ് ഇബ്നു സുഹൈർ തങ്ങൾ കടന്നു വരും. അവരുടെ ആരുടെയെങ്കിലും ഒരു കൊന്ന ഏതായാലും വരുന്നിടത്ത് വരെ സഞ്ചരിക്കാം. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകീർത്തനം എഴുതിയ ഈ കവിതയ്ക്ക് സേവനം ചെയ്യുകയാണ്. ചില ആളുകൾ പാരഡി എഴുതുന്നു, ചില ആളുകൾ ഓരോ അരവരിക്കും ശേഷം ഒരു വരി വീതം ചേർത്ത് തസ്മീത്ത് എന്ന് പറഞ്ഞൊരു കാവ്യ സംഭാവനയുണ്ട്, അങ്ങനെ നടത്തിയവരുണ്ട്. അത്ര ഞാൻ പറയുന്നു. ആണ് ഹാഫിള് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇന്ന് പറയപ്പെടും പോലെ ഖുർആൻ മനഃപ്പാടമാക്കിയവർക്കല്ല അന്ന് ഹാഫിൾ എന്ന് പറയുക, ലക്ഷത്തിൽ പരം ഹദീസ് മനഃപ്പാടമാക്കിയവർക്കാണ്. അങ്ങനെയുള്ള ഹാഫിളാണ് അല്ലാമ ഇബ്നു ഹജർ അൽ-അസ്ഖലാനി റളിയല്ലാഹു അൻഹു. അവരെല്ലാം ബുറുദയുടെ വ്യാഖ്യാനങ്ങൾ അല്ലെങ്കിൽ അതിന്റെ മഹത്വങ്ങൾ പറയുകയാണ്. എന്നിട്ട് മഹത്തുക്കൾ എഴുതിയ ചില പരാമർശം ഞാൻ വായിക്കാം. ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇമാം ബുസൈർ റളിയല്ലാഹു അൻഹു ഈ കവിതയല്ലാതെ മറ്റൊന്നുമില്ലെങ്കിലും മഹാനവർകൾ ജയിച്ചു കഴിഞ്ഞു, ഇത് തന്നെ മതി. വയസ്ഫു സക്കി മുബാറക്, മഹാനവർകൾ പറയുകയാണ് നസ്തതിഉൽ ജസ്മ ബി അന്നൽ ജമാഹീറ ഫീ മുഖ്തലിഫിൽ അഖ്താർ അൽ ഇസ്ലാമിയ. അറബ് ലോകത്തെ മുഴുവനും നമ്മൾ പഠിച്ചു നോക്കിയാൽ ലം തഹ്ഫദ ഖസീദതൻ മുതവലതൻ കമാ ഹഫദത്തുൽ ബുർദ,
ബുറുദയെ പോലെ മറ്റൊരു കവിതയും ഇത്ര നീണ്ട ഒരു കവിത അറബ് ലോകം കാണാതെ പഠിക്കുന്നില്ല. 160 വരികളുള്ള ബുറുദ സാധാരണക്കാരും പണ്ഡിതന്മാരും വിദ്യാർത്ഥികളും വ്യത്യാസമില്ലാതെ ലോകം മുഴുവനും മനഃപ്പാടമാക്കുകയാണ്. ഇത്രത്തോളം മനഃപ്പാടമാക്കുന്ന വേറൊരു കവിതയും നമ്മൾ കണ്ടിട്ടില്ല. ഫഖദ് കാനത വലാ തസാലു മിനൽ ഔറാദ്, ഈ ബുറുദ നിത്യം പതിവാക്കുന്ന വിറുദകളുടെ കൂട്ടത്തിലുണ്ട്. തുഖറഉ ഫി സ്വബാഹ് വ തുഖറഉ ഫി മസാ. സാധാരണ ഹദ്ദാദ് ഓതും പോലെ ചില ആളുകൾ രാവിലെ 7 ഫാത്തിഹ ഓതും, ചില ആളുകൾ ഹദ്ദാദ് നിത്യോതും, ചില ആളുകൾ വിവിധങ്ങളായ സൂറത്തുകൾ അദ്ക്കാറുകൾ മഹാന്മാർ പറഞ്ഞത് ചൊല്ലും എന്നതുപോലെ ബുറുദ പതിവാക്കുന്ന എത്രയോ ആളുകൾ ലോകത്തുണ്ട്. രാവിലെ എല്ലാ രാവിലെയും ബുറുദ ചൊല്ലുന്ന ആളുകൾ, എല്ലാ വൈകുന്നേരവും ബുറുദ ചൊല്ലുന്ന ആളുകൾ, ഇത്രമേൽ മുസ്ലിം ലോകം നിത്യമാക്കുന്ന ഒരു വിറുദാണിത്. മാത്രമല്ല വകുന്തു അറാ ലഹാ മജ്ലിസൻ യുഖദു ഫീ ദരീഹി സയ്യിദന ഹുസൈൻ റളിയല്ലാഹു അൻഹു. ഞാൻ എല്ലാ രാവിലെയും എല്ലാ വെള്ളിയാഴ്ച രാവിലെയും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ മക്കബറയുണ്ട് കൈറോയിൽ. കൈറോയിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ശിരസ് വിശ്രമിക്കുന്നത് കൈറോയിലാണ്. ആ കൈറോയിൽ അൽഹംദുലില്ലാ ഞങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. കൈറോയിലെ ആ മക്ബറയിൽ വെച്ച് എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ ബുറുദയുടെ മജ്ലിസ് ഉണ്ട്. അവിടെ ഒരുമിച്ച് കൂടുന്ന ആളുകൾ ബുറുദ ചൊല്ലുമ്പോൾ എന്തൊരാനന്ദമാണ് അവരുടെ കൽബിൽ നിന്ന് അവർ ഓർമ്മയിൽ നിന്ന് എടുക്കുകയാണ്. അവര് നിത്യമായും അവരുടെ കൽബിന്റെ ഉള്ളിൽ നിന്ന് ചെല്ലുകയാണ്. കാഹിറയിലെ കൈറോയിലെ മൗലിദ് മജ്ലിസിലേക്ക് ചെന്നാൽ നൂറുകണക്കിന് ആളുകൾ മനസ്സാന്നിധ്യത്തോടെയും പ്രൗഢിയോടെയും ഈ കവിത ചൊല്ലുന്നുണ്ട്. മയ്യത്തിന്റെ അടുക്കൽ ബുറുദ ചൊല്ലാൻ വേണ്ടി കുട്ടികളെ ഇരുത്തി ചൊല്ലിക്കാറുണ്ട്. മയ്യത്തിന്റെ അടുക്കൽ ബുറുദ ചൊല്ലിക്കാറുണ്ട്. സമീപകാലത്ത് വഫാത്തായ അബ്ബാസ് അൽ മാലിക്കി എന്നവർ മക്കയിൽ ജീവിച്ചിരുന്ന വലിയ പണ്ഡിതനാണ്. മഹാനവരെയുള്ള ജനാസ കൊണ്ടുപോകുമ്പോൾ ബുറുദ ചൊല്ലിക്കൊണ്ടാണ് കൊണ്ടുപോയത്. അവിടെ ഉണ്ടായിരുന്ന ആളുകളിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, പത്രത്തിലൂടെ അതറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രിയമുള്ളവരെ, അങ്ങനെ ജനാസയുടെ അടുക്കൽ ഓതുന്ന ബൈത്താണ് മരണപ്പെട്ടു പോയ ആൾക്ക് മുത്തുനിബിതങ്ങളുടെ മദഹിന്റെ ബറക്കത്ത് കൊണ്ട് ക്ഷേമം കിട്ടാൻ ജനാസയുടെ അടുക്കൽ ചൊല്ലുന്നതാണ്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുങ്ങളുടെ പേരിലുള്ള ഈ മദഹ് കാവ്യം ലോകവ്യാപകമായി വിവിധങ്ങളായ രീതിയിൽ ഇതുകൊണ്ട് ബറക്കത്തെടുക്കുകയാണ്. മാത്രമാണോ മുസ്ലിമീങ്ങളുടെ പതിവെന്താണ്? ലഖദ് ദഅബൽ മുസ്ലിമൂന ഇബറ ഖുറൂനിൻ വ ഖുറൂനിൻ അലാ തഹ്ഫീളിൽ അത്ഫാലി അൽ ബുറദത മുബാറക മഅൽ ഖുർആനിൽ അദീം ഫീ മകാതിബി തഹ്ഫീളിൽ ഖുർആൻ. ജാമിഅത്തുൽ അസ്ഹറിൽ നിന്ന് റാങ്ക് നേടിയ ബഹുമാനപ്പെട്ട അഖ്തറുല്ലാ ഖാൻ അൽ അസ്ഹരി സാഹബ് മഹാനവറുകളുടെ ബുറുദ വ്യാഖ്യാനത്തിന്റെ ആമുഖത്തിൽ കൊണ്ടുവന്നതാണ് ഈ കാര്യം. അവിടെയുള്ള ഓത്തുപള്ളികളിൽ മദ്രസകളിൽ ഖുർആൻ മനഃപ്പാടമാക്കുന്നതോടൊപ്പം മക്കളതാ പരിശുദ്ധമായ ബുറുദയും മനഃപ്പാടമാക്കാറുണ്ട്. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? കഅന്നഹും അറാദൂ ബിദാലിക, അവർ ലക്ഷ്യം വെച്ചതുപോലെയുണ്ട്. കൊച്ചുകുട്ടികളുടെ ഓർമ്മയിൽ വഖുലൂബി സിഗാർ, കുട്ടികളുടെ ഓർമ്മയിൽ ഖുർആൻ കിടക്കട്ടെ. ഹുവ ജിമാഉൽ ഉലൂമി കുല്ലിഹാ മഅൽ ബുറദത്തിൽ തിജ്തമഉ ഫീഹാ മഷാഇറുൽ ഹുബ്ബിൽ ഖാലിസി ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ അറിവിന്റെയും കേദാരമായ ഖുർആനിനോടൊപ്പം എല്ലാ വിജയത്തിന്റെയും നിദാനമായ നബി സ്നേഹം ആ മക്കളുടെ കൽബിൽ കിടക്കട്ടെ എന്ന് വിചാരിച്ചായിരിക്കണം അങ്ങനെ ഖുർആൻ മനഃപ്പാടമാക്കുന്നതോടൊപ്പം
സംഭവം ഈ ബുറുദയും മക്കൾക്ക് മനഃപ്പാടമാക്കിക്കുന്നത്. അങ്ങനെ ഈ മക്കൾ വന്നായാൽ അങ്ങനെ ആയാൽ അവർക്ക് ദീനിന്റെ അടിത്തറയുണ്ടാകും. ലാ തഖൂമു ഇല്ലാ അലാ അസാസിൻ മിനൽ മഹബ്ബ. അപ്പോൾ അവര് മുത്തുനബി തങ്ങളോടുള്ള സ്നേഹത്തിന്റെ അടിത്തറയിൽ നിന്ന് അവര് വളർന്ന് വലുതായി വരുമേ. മാഷാ അല്ലാ, ഇതൊക്കെ മദ്രസ കട്ട് ചെയ്ത് സെന്റ് സ്റ്റീഫനിലും സെന്റ് ജോസഫിലും വിമല ഹൃദയയിലും ഒക്കെ കൊച്ചു വെളുപ്പാൻ കാലത്ത് ടൈ കെട്ടി പറഞ്ഞുവിടുന്ന മാതാപിതാക്കളുടെ സ്ഥലയിൽ കയറുമോ ഇല്ലേ? അല്ലാഹു അഅലം. ഹബീബായ നബി തങ്ങൾ അറിയാൻ നേരമില്ല, ഇസ്ലാമിനെ അറിയാൻ നേരമില്ല, ഖുർആൻ പഠിക്കാൻ നേരമില്ല, അല്ലാഹുവിന്റെ ശരീഅത്തിന്റെ നിയമത്തെ പഠിക്കാൻ നേരമില്ല. ഏതൊക്കെയോ പരിഷ്കൃത ലോകത്തിന്റെ സംസ്കാരങ്ങൾക്ക് മസ്തിഷ്കം പണയം വെച്ച് മാറ തുറന്നു കൊടുക്കുന്ന പുതിയ ഒരു ജനത ഇതെങ്ങനെ അനുഭവിക്കുമെന്ന് എനിക്കറിയില്ല. കാരണം എന്താണ്? നമ്മുടെ മക്കൾ മുത്തനബി തങ്ങളോടുള്ള മഹബ്ബത്തിൽ വളരണം, നമ്മുടെ മക്കൾ ഖുർആനിനോടുള്ള മഹബ്ബത്തിൽ വളരണം. അവരുടെ ഇവിടുത്തെ ജീവിതമല്ല, അവരുടെ അവിടുത്തെ ജീവിതം സ്വർഗത്തിലാവണം. ഇത് ചിന്തിക്കാനുള്ള രക്ഷിതാക്കൾ വേണം. നമ്മുടെ മക്കൾ ഇന്ന് പഠിക്കുന്ന കലാലയങ്ങളുടെ സംസ്കാരം എവിടെ? എനിക്ക് പറയാൻ കുറച്ച് പരിമിതിയുണ്ട് ഇവിടെ. യൂസഫ് നബഹാനി റളിയല്ലാഹു അൻഹു ഈ വിഷയം കാലങ്ങൾക്ക് മുമ്പ് ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കൾ ഇസ്ലാമിക വിരുദ്ധമായ സംസ്കാരം പഠിക്കാൻ കാരണമാകുന്ന പാഠശാലകളിൽ വിടാൻ പാടുണ്ടോ ഇല്ലേ എന്ന് മഹാനായ യൂസഫ് നബഹാനി റളിയല്ലാഹു അൻഹുവിന്റെ ഗ്രന്ഥം തന്നെയുണ്ട്. പ്രിയമുള്ളവരെ, ഞങ്ങളുടെ ലൈബ്രറിയിൽ സൂക്ഷിപ്പുണ്ട്. നമ്മുടെ മക്കൾ വെളുപ്പിനെ സുബഹി നിസ്കരിച്ചോ ഇല്ലേ എന്നത് നമുക്ക് വിഷയമല്ല. എന്നാൽ ഞാനിവിടെ പറയുന്ന മുത്തുനബി ആരെന്നറിയുമോ? നിങ്ങളുടെ മകനോ മകളോ സുബഹി നിസ്കരിക്കുന്നില്ലെന്നറിഞ്ഞാൽ വേദനിക്കുന്ന മാതാപിതാക്കൾ വളരെ കുറവല്ലേ? ഓ, എന്റെ മോൾ ഇന്ന് സുബഹി നിസ്കരിച്ചില്ലല്ലോ എന്ന കാരണത്താൽ വേദനിക്കുന്ന വാപ്പയുമ്മ എവിടെ? എന്റെ മോൻ ഇന്ന് ജുമാ ഇട്ടില്ലല്ലോ, ആ ബേജാറിലെ കരയുന്ന വാപ്പ എവിടെ, ഉമ്മ എവിടെ? എന്നാൽ ഞാൻ ഇവിടെ പറയുന്നത് ആരെയാണെന്നറിയോ? ഈ ഉമ്മത്തിലെ ഒരു കുട്ടി ഒരു നേരത്തെ നിസ്കാരം ഖലാഖിയാൽ വേദനിക്കുന്ന റസൂലുള്ളാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ഹബീബിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ ഉമ്മത്തിലെ ഒരു കുട്ടി സുബഹി നിസ്കരിച്ചില്ല, നിസ്കാരം ഖലാഖി, മദ്യപിച്ചു, വ്യഭിചാരത്തിലേക്ക് പോയി. ഈ ഒരു സംഭവം ഉണ്ടായാൽ എല്ലാ വാപ്പമാരും വേദനിച്ചോളണമെന്നില്ല, എല്ലാ ഉമ്മമാരും വേദനിച്ചോളണമെന്നില്ല. പക്ഷേ ഇവർക്ക് വേണ്ടി വേദനിക്കുന്ന ഒരു നേതാവുണ്ട്, അതാണ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ കാരണം? ഇൻ വജത്തു ഖൈറൻ ഹമിത്തുല്ലാഹ് തുഅറദു അലയ്യ അഅമാലുകും. നിങ്ങളുടെ അമലുകൾ എന്റെ മേൽ വെളിവാക്കപ്പെടും. നിങ്ങൾ നന്മ ചെയ്താൽ അല്ലാഹുവിനെ സ്തുതിക്കും, നിങ്ങൾ തിന്മ ചെയ്താൽ മുത്തുനബി തങ്ങൾക്ക് വേദനിക്കും. നമ്മൾ തിന്മ ചെയ്താൽ നമ്മുടെ ഹബീബിന് വേദനിക്കും. അതുകൊണ്ടാണ് ഹബീബായ തങ്ങൾക്ക് നമ്മുടെ മേൽ അവകാശമുള്ളത്. നമ്മളെ അത്രമേൽ സ്നേഹിക്കുകയാണ്. അതുകൊണ്ട് എന്റെ ഉമ്മപെങ്ങന്മാരോട് വളരെ വിനയത്തോടെ പറയുകയാണ്, നമ്മുടെ മക്കളുടെ നിസ്കാരം ഖലാവാൻ പാടില്ല, അവര് ദീന് മറന്നു പോകാൻ പാടില്ല. താൽക്കാലികമായ വിദ്യാഭ്യാസത്തിന്റെ പേരിൽ അനന്തമായ മോക്ഷത്തിന്റെ സ്വർഗം നഷ്ടമാകാൻ പാടില്ല. അതുപോലെ ഇന്ന് സ്കൂളുകളിൽ നിന്ന് പോകുന്ന ടൂറുകളുണ്ട്, അനാവശ്യങ്ങൾക്ക് അടിമകളായി മാറുന്നത് ഈ സ്കൂളുകളിൽ സംഘടിപ്പിക്കുന്ന സ്റ്റഡി ടൂറുകളിലൂടെയാണ്. മാനമില്ലാതെ ആയിരങ്ങൾ മുടക്കിയിട്ട് മക്കളെ ടൂറിന് വിടുന്ന വാപ്പമാരെ, ഉമ്മമാരെ, ഇവരെ സർവതാ സ്വാതന്ത്ര്യത്തോടെ ആണും പെണ്ണും ഇടകലർന്ന് കൂത്താട്ടം നടത്തുമ്പോ അതിനുവേണ്ടി അധ്വാനിച്ച പണം ചെലവഴിക്കുന്ന മാതാപിതാക്കളെ, നിങ്ങൾ ആലോചിച്ചോ? ഇത്രേ എനിക്ക് പറയാനുള്ളൂ. എന്റെ മകന്റെ റൂംമേറ്റ് ഒരു തോന്നിവാസിയാണ്, നമ്മളെ വേദനിപ്പിക്കുന്നുണ്ടോ? നമ്മളെ നൊമ്പരപ്പെടുത്താറുണ്ടോ? എന്റെ മകൻ അവിടെ ഇന്നാലിന്റെ കോഴ്സിന് പഠിക്കുകയാണ്, അവന്റെ റൂംമേറ്റ് മദ്യപാ
ലാഞ്ചാനിയാണ്, വ്യഭിചാരിയാണ്, തോതിവാസിയാണ്. നിങ്ങളെ വേദനിപ്പിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ പിതൃത്വത്തിന്റെ ഉത്തരവാദിത്തം അവിടെ. ഇന്ന് ക്യാമ്പസുകളിൽ നടക്കുന്നത് എന്താണ്? ഞങ്ങൾ അന്ധമായ ഒരു പ്രതിപക്ഷത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കുകയല്ല. ക്യാമ്പസുകളെ പൾസുകൾ അറിയുന്നവരാണ് ഞങ്ങൾ. മെഡിക്കൽ കോളേജുകളിലെ, എഞ്ചിനീയറിംഗ് കോളേജുകളിലെ, പ്രൊഫഷണൽ കോളേജുകളിലെ പരിസരങ്ങളിൽ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുക്കാനും അവരുടെ സ്ഥിതിഗതികൾ അറിയാനും പോകുന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ പുതിയ തലമുറ അനാവശ്യങ്ങളുടെ ലോകത്തെ വിരാജിക്കുമ്പോ മാതാപിതാക്കൾ അഭിമാനത്തിന്റെ ഭാണ്ഡത്തിന് വേണ്ടി പണം ചെലവഴിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ നേർവഴിയിലേക്ക് വരണം. നമ്മുടെ മക്കളിൽ ഹബീബായ തങ്ങളോടുള്ള സ്നേഹം വരണം. അതുകൊണ്ടാണ് മുത്തുനബി തങ്ങൾ പറഞ്ഞത്, അല്യമോ ഔലാദക്കും മഹബ്ബത്ത് റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ തങ്ങളോടുള്ള സ്നേഹം നിങ്ങളുടെ മക്കൾക്ക് പഠിപ്പിക്കണം. കലാലയത്തിന്റെ പരിസരത്ത് നിന്ന് ആണ്ടുകൾ അന്യ ആണിനോട് പെണ്ണിനോട് കൈകോർത്ത് നടന്ന് ജീവിതത്തിൽ അള്ളാഹുവിന്റെ അടുക്കൽ വിചാരണ ചെയ്യപ്പെടുന്ന യുവത്വകാലം അനാവശ്യങ്ങളിൽ ചെലവഴിക്കുന്ന എത്ര യുവാക്കൾ, യുവതികൾ ഇന്നാലില്ല. മാതാപിതാക്കൾക്ക് അതൊന്നും പ്രശ്നമല്ല. എന്റെ മോൻ ഇന്ന ഇന്ന സർട്ടിഫിക്കറ്റ് വാങ്ങി വന്നാ മതി, അതിനൊന്നും നമ്മളെതിരല്ല. പക്ഷേ ദീന് പണയം വെച്ചുകൊണ്ടായാൽ അത് നഷ്ടമാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ മഹാനവറുകൾ പറയുന്നത്, ആ മക്കളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹത്തിന്റെ അടിത്തറയിൽ വളർത്തിക്കൊണ്ടുവരാനാണ്. കാരണം ലിദാലിക ഖാല മുസ്തഫ സ്വലവാത്തുല്ലാഹി വസലാമുഹു അലൈഹി ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ നഫ്സിഹി വഅഹ്ലിഹി വമാലിഹി വന്നാസി അജ്മഈൻ. എല്ലാവരെക്കാളും എല്ലാത്തിനേക്കാളും ഹബീബായ തങ്ങളെ ഇഷ്ടം നിൽക്കുന്നത് വരെ നിങ്ങളുടെ ഈമാൻ ഈമാനല്ല. ഇന്നലെ നമ്മൾ ഇവിടെ ഓതിയില്ലേ, അന്നബി ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം വഅസ്വാജുഹു ഉമ്മഹാത്തുഹും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് നമ്മളെക്കാൾ കടമയുള്ള നേതാവാണ്. മുഅ്മിനീങ്ങളായ ആളുകൾക്കോ അർഅഫു ബിഹിം വഅതഫു അലൈഹിം, അവർക്ക് വലിയ എല്ലാ ഔദാര്യങ്ങളും ചെയ്യുന്ന നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം തങ്ങൾ. പ്രിയമുള്ള സഹോദരന്മാരെ, അങ്ങനെ മഹാന്മാരായ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹത്തെയും ബന്ധത്തെയും വർദ്ധിപ്പിക്കാൻ ഹബീബായ തങ്ങളുടെ മഹബ്ബത്തിന്റെ ഗീതങ്ങളെ അവര് ചൊല്ലുന്നു, അവര് പാടുന്നു, അവര് പതിവാക്കുന്നു, അവര് പാരായണം ചെയ്യുന്നു. ആ കൂട്ടത്തിൽ ഈ ബുറുദ എന്ന് പറയുന്ന ലോക ശമനത്തിന് കൂടി അവിടുന്ന് ഫലം ചെയ്യുന്നതാണ്. അതിന്റെ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ബഹുമാനപ്പെട്ട ബഹാഉദ്ദീൻ എന്ന് പറയുന്ന ആ കാലഘട്ടത്തിലെ പ്രമാണി, ആ കാലഘട്ടത്തിലെ ഭരണചക്രങ്ങളുടെ പ്രമാണി, അദ്ദേഹം തീരുമാനിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹാകുന്ന ഈ ബുറുദ നിന്നുകൊണ്ട്, നഗ്നപാദനായി നിന്നുകൊണ്ട് കേൾക്കാൻ തീരുമാനിച്ചു. അതിന്റെ ഒരുപാട് ഫൈളാനുകൾ അദ്ദേഹത്തിന് കിട്ടി, അനുഗ്രഹങ്ങൾ അദ്ദേഹത്തിന് സിദ്ധമായി. അങ്ങനെ ആ കാലഘട്ടത്തിലുള്ള ഒരാൾ, അയാൾക്ക് രോഗമായപ്പോൾ ബഹാഉദ്ദീൻ എന്നവരുടെ അടുക്കൽ ചെന്ന് അവിടെയുള്ള ബുറുദ എടുത്ത് കണ്ണിനെ കാഴ്ച വിട്ടാൻ ആ ബുറുദയുടെ കോപ്പി വാങ്ങിയിട്ട് കണ്ണിൽ വെക്കാൻ ഹബീബായ തങ്ങളിൽ നിന്ന് വെളിച്ചം ലഭിച്ചു. അദ്ദേഹം ബഹാഉദ്ദീൻ എന്നവരുടെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, ബുറുദത്തുൻ നബിയി വേണം. അപ്പൊ പറഞ്ഞു, തങ്ങളുടെ തട്ടൊന്നും ഇവിടെ ഇല്ലല്ലോ, പിന്നെ ബുറുദ എന്ന കാവ്യമുണ്ട്. ആ കാവ്യം വാങ്ങി കണ്ണിൽ വെച്ചപ്പോഴേക്ക് അദ്ദേഹത്തിന് കാഴ്ച ലഭിച്ചു എന്ന് വിവിധങ്ങളായ പണ്ഡിതന്മാർ എഴുതിയിട്ടുണ്ട്. ഇതെല്ലാം അവരുടെ മഹബ്ബത്തിന്റെയും സ്നേഹത്തിന്റെയും ആ കാവ്യത്തോടുള്ള ആദരവിന്റെയും ഇഷ്ടത്തിന്റെയും എല്ലാം പരിസരത്ത് നിന്നുകൊണ്ടാണ് വായിക്കേണ്ടത്. അതുപോലെ തന്നെ വിവിധങ്ങളായ വിപ്ലവങ്ങളുടെ മുന്നണി ഗാഥയിൽ, ഫ്രഞ്ച് വിപ്ലവത്തിന്റെ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹിന്റെ ബുറുദയിലെ വരികൾ പതാകയിൽ എഴുതിയിട്ട് വിജയം വരിച്ച ആളുകൾ ഉണ്ട്. ഇൻഷാ അല്ലാഹ് ആ വരികൾ വരുമ്പോ നമുക്ക് കൂടുതൽ വിശദമായി പറയാം.
പ്രിയമുള്ള സഹോദരന്മാരെ, ഇങ്ങനെയെല്ലാം വിശാലമായ അറിവിന്റെയും ആത്മീയതയുടെയും മഹാലോകമാണ് മായ പ്രപഞ്ചമാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനുള്ള സ്തുതി കീർത്തനങ്ങൾ പറയുന്ന ബുറുദത്തുൽ മുഷറഫ, അത് നമ്മൾ നന്നായി ഇഷ്ടം വെച്ച് നന്നായി അത് പാരായണം ചെയ്ത് അതിന്റെ ചിട്ടകളോടെ അത് പഠിച്ച് മനസ്സിലാക്കിയാൽ മഹാനായ ബുസൈരി ഇമാം അതുങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മധുരവും പ്രകീർത്തനവും അതുമായി ഞാൻ വ്യാപൃതനായ ശേഷം എനിക്കെല്ലാത്തിനുമുള്ള ശമനം, എല്ലാത്തിനുമുള്ള പരിഹാരം ഈ ബുറുദയിൽ നിന്ന് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ബുറുദ എന്ന കാവ്യവുമായി നമ്മൾ ഇഷ്ടം വെച്ച് സ്നേഹിച്ച് അത് നിരന്തരമായി പാരായണം ചെയ്യുന്നവരായാൽ പ്രിയമുള്ളവരെ, നമ്മുടെ ഇരുലോക വിജയത്തിനുമുള്ള നിദാനമാണ്. കാരണം ഈ ബുറുദ ഇന്ന് ലോകത്ത് ഇങ്ങനെ വ്യാപിക്കുകയാണ്, മുമ്പെന്നുമില്ലാത്തതുപോലെ ഇപ്പോൾ മലയാളത്തിൽ വീണ്ടും അതിന്റെ ഉണർവ്. കാരണം എന്താ? വറഫഅനാ ലക ദിക്റക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖ്യാതി ലോകത്തെ പ്രചരിപ്പിക്കുന്നതിന് വിവിധങ്ങളായ മാർഗങ്ങളിൽ ഒരു മാർഗമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖ്യാതി അല്ലാഹു സുബ്ഹാനഹു വ തആല ഉയർത്തും എന്ന് ഖുർആൻ പറഞ്ഞതാണ്. വറഫഅനാ ലക ദിക്റക, ഹബീബായ തങ്ങളെ, തങ്ങളുടെ സ്തുതിയെ ലോകത്തെ മുഴുവനും നമ്മൾ ഉയർത്തും, വ്യാപിപ്പിക്കും. അതിന്റെ ഭാഗമാണ് പുതിയ തലമുറ, വിവിധങ്ങളായ മേഖലയിലുള്ള ആളുകൾ ഇന്ന് ബുറുദകൾ പഠിക്കുകയും ചൊല്ലുകയും പാരായണം ചെയ്യുകയും ബുറുദയുടെ ആലാപന പാരായണ ശ്രവണ മേഖലകളിൽ പുതിയ നവോത്ഥാനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്റെ സദസ്സിനോട്, എന്റെ സദസ്സിനൊപ്പം രാജ്യത്തിന്റെ വിവിധങ്ങളായ രാജ്യങ്ങളിൽ നിന്നുകൊണ്ട് ഈ സദസ്സിനെ ശ്രവിക്കുന്ന അനുവാചകരോട് വളരെ ആത്മാർത്ഥമായി പറയുകയാണ്, നാം ബുറുദ പഠിക്കണം, അതിന്റെ വരികളുടെ ആത്മാവിനെ അറിയണം, അതിന്റെ വഴികളുടെ പ്രവാചക സ്നേഹത്തെ നമ്മൾ അനുഭവിച്ചറിയാൻ ഒരുങ്ങിയാൽ ഇൻഷാ അല്ലാ നമുക്കതിനെ തീർത്തും അല്ലാഹുവിലേക്ക് ചേരാനുള്ള ഒരു വഴിയാണ്. ഒന്നാമത്തെ വരിയാണോ അല്ലേ ഇങ്ങനെ ഒരു വരി ഇമാം ബുസൈരി ഇമാം റളിയല്ലാഹുവിനെ എഴുതിയിട്ടുണ്ടോ ഇല്ലേ എന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും അതിന്റെ ഒരു തുടക്കം എന്ന നിലക്ക് ഒരു വരി പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാ നമുക്ക് ഇന്നത്തെ പരാമർശങ്ങൾ അവസാനിപ്പിക്കാം. الحمد لله منشئ الخلق من عدم ثم الصلاة على المختار في القدم. പ്രബലമായ പതിപ്പുകളിലൊന്നും ഈ വരിയില്ല, എന്നാൽ ഇങ്ങനെ ഒന്നൊരു തുടക്കത്തിന് വേണ്ടി മറ്റുള്ളവർ എഴുതിയതാണ്, അല്ലെങ്കിൽ ഇമാം ബുസൈരി തങ്ങൾ തന്നെ എഴുതിയിട്ടുണ്ട് എന്നെല്ലാം അഭിപ്രായമുള്ളതാണ്. എന്താണ് ഈ വരിയുടെ സാരം? അൽഹംദുലില്ലാഹി മുൻശിൽ ഖൽഖി മിൻ ആദമി, ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിപ്പ് നടത്തിയ അല്ലാഹ് നിനക്കാകുന്നു സർവസ്തുതിയും റബ്ബേ. ഏതൊരു നല്ല കാര്യവും തുടങ്ങുമ്പോൾ ബിസ്മി കൊണ്ടാവൽ, ഹംദ് കൊണ്ടാവൽ സുന്നത്താണ്. ബിസ്മി കൊണ്ട് തുടങ്ങാത്ത ഒരു നല്ല കാര്യത്തിനും ബറക്കത്തുണ്ടാവില്ല. കുല്ലു അമ്രിൻ ദീബാലിൻ, എല്ലാ നല്ല കാര്യങ്ങളും ബിസ്മി കൊണ്ട് തുടങ്ങണം, അപ്പോഴാണ് വിജയം ഉണ്ടാവുക. വീട്ടിലേക്ക് കയറുമ്പോ, വാഹനം ഓടിക്കാൻ ഒരുങ്ങുമ്പോ, യാത്ര തുടങ്ങുമ്പോ, എല്ലാ നല്ല കാര്യത്തിനും സ്വകാര്യ ജീവിതത്തിലും എല്ലാം ബിസ്മി കൊണ്ടായിരിക്കണം. ബിസ്മില്ല കൊണ്ട് തുടങ്ങിയാൽ അല്ലാഹുവിൽ നിന്നുള്ള ബറക്കത്തുണ്ടാവും. ബിസ്മില്ലയുടെ ആദ്യത്തെ ബാ തന്നെ ബറക്കത്തിന്റെ ബാ ആണ്. അപ്പോൾ ആ ബിസ്മി മഹാന്മാരായ പണ്ഡിതന്മാർ, കവിത എഴുതുന്ന മഹാന്മാരൊക്കെ അത് ചൊല്ലും. ആ കവിതയിൽ ബിസ്മി ഇല്ലെങ്കിലും അവർ ചൊല്ലിയിട്ടുണ്ടാവും. ബഹുമാനപ്പെട്ട ഇമാം ബുസൈർ റളിയല്ലാഹു അൻഹു അങ്ങനെ കവിതയിൽ ബിസ്മി കൊണ്ടുവന്നിട്ടില്ലെങ്കിലും സുന്നത്തുകൾ കൃത്യമായി പാലിക്കുന്ന മഹാനവറുകൾ എന്ന നിലക്ക് അവിടുന്ന് ചൊല്ലിയിട്ട് തുടങ്ങി. ഹംനക്കാണ് എല്ലാ സ്തുതികളും, ثم الصلاة على المختار في القدم. പിന്നീട് എല്ലാ സ്വലാത്തുകളും എല്ലാ രക്ഷപ്രാർത്ഥനകളും ആരുടെ മേലാണ്? മേലത്തെ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട, അഥവാ അല്ലാഹു തആല ഖിദമിൽ തന്നെ തെരഞ്ഞെടുത്ത ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ
അല്ലാഹു തആല കാലേ കൂട്ടി തിരഞ്ഞെടുത്ത് വിട്ട നബിയാണ്. ആ നബിയുടെ മേൽ അല്ലാഹുവിന്റെ രക്ഷയും കടാക്ഷവും വർഷിക്കുമാറാകട്ടെ. നല്ല കാര്യങ്ങളുടെ തുടക്കം ബിസ്മി കൊണ്ടാണ്, ഹംദ് കൊണ്ടാണ്, സ്വലാത്ത് കൊണ്ടാണ്. ഇവിടെ ബിസ്മി ചൊല്ലി, ഹംദ് ചൊല്ലി, ശേഷം സ്വലാത്ത് ചൊല്ലിയതാണ്. ഹബീബായ തങ്ങളെ അൽ മുഖ്താർ, മുഖ്താറായ നബി തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നു. പിന്നീട് മഹാനവറുകളെ തുടങ്ങിയാണ് അമിന്തദ കുരിജി റാനിം ബിദി സലമി മജജ്തദം അൻജറാ മിമ്മുഖലത്തിം ബിദമി കൈഫാന ബിക്കി മിൻ ദിക്റാ ഹബീബിം വമൻസിലി بسقط اللواء بين دخلي وحملي ان شاء الله ഇതിന്റെ വരികൾ പറഞ്ഞുകൊണ്ട് നാളെ നമുക്ക് തുടരാം. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്നേഹത്തിന്റെ നിർഭരമായ ഹൃദയം നേരിട്ട് നബി തങ്ങളെ വിളിക്കാനുള്ള ധൈര്യമില്ല. ആ ഹബീബുമായി ബന്ധപ്പെട്ട പരിസരങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് സംസാരിക്കുകയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്നേഹത്തിന്റെയും ഇഷ്ടത്തിന്റെയും ഹൃദയത്തിൽ നിന്ന് ഇനി ഹബീബിനെ വിളിക്കാൻ എങ്ങോട്ട് നോക്കണം? ഹബീബിന്റെ നാടിനോട്, വീടിനോട്, അതുപോലെ തന്നെ ഹബീബുമായി ബന്ധപ്പെട്ട പരിസരങ്ങളിലെ സൂചനകളോട് സിംബോളിക് ആയിട്ടുള്ള ചില കാര്യങ്ങളാണ് മഹാനവറുകൾ ഈ കാണ്ഡത്തിൽ പറയുന്നത്. നമ്മുടെ സ്നേഹ പ്രപഞ്ചം ഓരോ ദിവസവും നബി സ്നേഹത്തിന്റെ ശോഭന ചിത്രങ്ങളോട് ഹബീബിന്റെ ഉമ്മരത്തേക്ക് സമർപ്പിക്കുകയാണല്ലോ ചെയ്യുക. അതുകൊണ്ട് നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹളറത്തിലേക്ക് ചേരാൻ. അല്ലാഹുവേ, ഞങ്ങൾ ഇത്രയും നേരം പറഞ്ഞ നബി കീർത്തനങ്ങൾ ഞങ്ങൾക്ക് അതിനൊരു കാരണമാക്കണം. റഹ്മാനേ, എന്റെ പ്രിയമുള്ളവരെ, വെറുതെ നബി തങ്ങൾക്ക് സ്വലാത്തു ചൊല്ലാനുള്ള കവിതയാണ്, സലാം ചൊല്ലാനുള്ള കവിതയാണ്, മദ്ഹ് പറയാനുള്ള കവിതയാണ്. ഖുർആനുടെ നീളൻ നബി തങ്ങളുടെ മദ്ഹാണ്. ഖുർആനുടെ നീളൻ നബി തങ്ങളുടെ മദ്ഹ സൂറത്തുൽ ദുഹ, നബി തങ്ങളുടെ മദ്ഹല്ലേ സൂറത്തുൽ ശർഹ്. അലം നശ്റഹ് ലക സദറക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹല്ലേ. അങ്ങനെ തുടങ്ങി ഓരോരോ സൂറത്തും എടുത്തു നോക്കിയാൽ അതിന്റെ ഒരു പ്രത്യേക ക്രമം ഇമാം ഫഖ്റുദ്ദീൻ അർറാസി റളിയല്ലാഹു അൻഹു സൂറത്തുൽ കൗസറിന്റെ തുടക്കത്തിൽ പറയുന്നുണ്ട്. ഈ ഓരോ അധ്യായങ്ങളും പറയുന്ന മദ്ഹ് എന്തെല്ലാമാണ്, അതിന്റെ എല്ലാം ഒരു ഖാത്തിമയാണ്. ഇത് പറയാനുള്ള കാരണം അതിന്റെ മുമ്പുള്ള ഓരോ സൂറത്തിലും നബി തങ്ങളുടെ മദ്ഹിന്റെ വ്യത്യസ്ത ലോകങ്ങളാണ്. നബി തങ്ങളുടെ മദ്ഹിന്റെ വ്യത്യസ്ത ലോകം ലീലാ ഫി ഖുറൈഷ് നോക്കൂ. നബി തങ്ങളുടെ കുടുംബത്തെ കുറിച്ച് മാത്രം പറയാൻ, അതുപോലെ തന്നെ അലം തറ കൈഫ റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ ആമുൽ ഫീൽ, നബി തങ്ങളുടെ ജനനവുമായി ബന്ധപ്പെട്ട കഥ പറയാനുള്ളതാണ്. അൽഹാക്കും അത്തകാഹുർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്ദേശത്തിന്റെ ഒരാകത്തുകയാണ്. ഇങ്ങനെ ഓരോന്നിനെ കുറിച്ചും ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അപ്പോൾ വെറുതെ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ മദ്ഹ് ഉടനീളമായി പാരായണം ചെയ്യാനും പറയാനുമുള്ളതാണ്. ആ ഹബീബിലേക്ക് സ്വലാത്ത് വർദ്ധിപ്പിക്കാനുള്ളതാണ്. അങ്ങനെ നമ്മൾ ഇവിടെ ഇരുന്നിട്ട് ഓരോ സ്വലാത്ത് ചൊല്ലി പ്രിയമുള്ളവരെ, കൈ റബീഉൽ അവ്വലിൽ ഞങ്ങൾ ഒരിക്കൽ ദുബൈയിലെ ഒരു പള്ളിയിൽ റബീഉൽ അവ്വൽ 11 കൂടിയപ്പോൾ, വെള്ളിയാഴ്ച ഇങ്ങനെ കൂടുമ്പോ 10 or 11 ആണ്, ഏതായാലും 12 തൊട്ടു മുമ്പുള്ള വെള്ളിയാഴ്ച ദുബൈയിലെ ഒരു പള്ളിയിൽ ഈജിപ്ഷ്യനായ ഒരു പണ്ഡിതൻ ഖുത്ബ നടത്തുകയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹാണ് ചുരുങ്ങിയത് ഒരു 100 പ്രാവശ്യമെങ്കിലും അദ്ദേഹവും സദസ്സും ആ ഖുത്ബയുടെ ഇടയിലായി സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ടാകും. ഔദ്യോഗികമായി യുഎഇയിലെ ഔഖാഫ് റബീഉൽ അവ്വലിൽ കൊടുക്കുന്ന എല്ലാ ഖുത്ബയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹാണ്. ഔഖാഫ് ഔദ്യോഗികമായി അവിടെ
നബിദിനത്തിന്റെ ബന്ധപ്പെട്ട പരിപാടി നടത്തുന്നുണ്ട്. അതിന്റെ റിപ്പോർട്ടുകൾ നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അബുദാബിയിൽ നടന്ന ഒരു പരിപാടിയിൽ ഞങ്ങൾക്കും പങ്കെടുക്കാൻ അവസരമുണ്ടായിട്ടുണ്ട്. ചെച്ചിനിയ പോലെയുള്ള രാജ്യങ്ങളിൽ രാജ്യത്തെ ഭരണാധികാരി തന്നെ മുന്നിട്ടിറങ്ങി റബീഉൽ അവ്വലിൽ മുത്തുനബിതങ്ങൾക്ക് വേണ്ടി സ്വലാത്തു ചൊല്ലിക്കുകയാണ്, ഹബീബായ തങ്ങളുടെ മദ്ഹ് ചൊല്ലുകയാണ്. രാഷ്ട്രത്തിന്റെ നേതൃത്വത്തിൽ തന്നെ മൗലിദിന്റെ മജ്ലിസുകളാണ്, അന്താരാഷ്ട്ര മീലാദ് കോൺഫറൻസുകൾ. കണ്ടില്ലേ, ഈജിപ്തിലും വിവിധങ്ങളായ രാജ്യങ്ങളിൽ മുസ്ലിമീങ്ങൾ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ തന്നെ നടത്തുകയാണ്. ഹബീബായ തങ്ങളുടെ പേരുള്ള ആളുകൾക്ക് പ്രത്യേകം സമ്മാനം നൽകുകയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ആവർത്തിക്കപ്പെടുന്ന പേര് ഹബീബായ തങ്ങളുടെ പേരാണ്. ഈ ഒരു നാട്ടിൽ തന്നെ എത്ര മുഹമ്മദുമാരുണ്ടാവും. ലോകത്തെ ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് നാമകരണം ചെയ്യപ്പെടുന്ന പേര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ പേരാണ്. പിന്നെ ഫാത്തിമത്തുൽ ബതൂൽ, ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹയുടെ പേരാണ്. ലോകത്ത് തന്നെ നോക്കിയാൽ ഏറ്റവും വ്യാപകമായ പേര്. കാരണം അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ പേരും പ്രശസ്തിയും അല്ലാഹു ഉയർത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ്. അതുകൊണ്ടാ ഹബീബായ തങ്ങളുടെ മേൽ ഈ റബീഉൽ അവൽ പ്രത്യേകിച്ച് ഈ സദസ്സുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് നമ്മളിൽ സ്വലാത്തു ചൊല്ലാറുണ്ട്. ഇന്നലെ ഞാൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, ഈ സ്നേഹപ്രപഞ്ചത്തിന്റെ ഭാഗമായി എല്ലാ വർഷവും നമ്മൾ ചൊല്ലുന്നത് പോലെ ഓരോരുത്തരും കഴിവിന്റെ പരമാവധി സ്വലാത്തുകൾ ചൊല്ലി സമാപനത്തിന്റെ നമുക്ക് ദുആ ചെയ്യാനുണ്ട്. ഒരു സംഭവം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ആനകരമായ ഘട്ടങ്ങൾ കഴിഞ്ഞുപോയി. എന്നോട് അള്ളാഹുവിൽ നിന്നുള്ള മലക്കുകളുടെ ചോദ്യം വന്നപ്പോൾ എനിക്ക് അവിടുന്ന് വലിയ ബേജാറായി പോയി, എനിക്ക് വലിയ വിഷമമായി പോയി. ഫഖുൽതു ഫീ നഫ്സീ മിൻ ഐനാതാ അലയ്യാ അലം അമുത് അലൽ ഇസ്ലാം. ഞാൻ ഇസ്ലാമിൽ തന്നെയല്ലേ മരിച്ചു പോയിട്ടുള്ളത്? ഇത്ര വലിയ പ്രതിസന്ധികളെല്ലാം എവിടെന്നാണ് വന്നത്? ഇത്ര വലിയ പ്രയാസങ്ങളെല്ലാം എനിക്ക് വരാൻ കാരണമെന്താണ്? കാരണം അത്രമേൽ ദുർഘടമായ ഘട്ടമാണ് ബർദഖിയായ ലോകത്ത് നിന്ന് എനിക്ക് ആദ്യം ഉണ്ടായത്. ഞാൻ എന്നെ ബേജാറായി പോയി. ഫനു, അപ്പോൾ എനിക്ക് അവിടെ നിന്നൊരു വിവരം കിട്ടുകയാണ്. ഹാദിഹി ഉഖൂബത്തു ഇഹ്മാലിക ലിലിസാനിക ഫിദ്ദുനിയാ. നീ നിന്റെ നാവ് അശ്രദ്ധമായി ഭൗതിക ലോകത്ത് കൈകാര്യം ചെയ്തതുകൊണ്ട് കിട്ടിയതാണ്. മറ്റുള്ളവരുടെ ഗീബത്ത് പറയുന്നതിലോ അല്ലെങ്കിൽ നാവുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ അശ്രദ്ധ വന്നു പോയതാണ്. ഇന്ന് എന്തെല്ലാമാണ് നമ്മൾ ആളുകളെ പറയുന്നത്? ഗീബത്ത് പറയാൻ പേടിയില്ല, പരദൂഷണം പറയാൻ ഭയമില്ല, ഏഷണി പറയാൻ ബേജാറില്ല. ഏതൊരു ലോകത്താണ് പ്രിയമുള്ളവരെ നമ്മൾ ജീവിക്കുന്നത്? വല്ലാത്ത കഷ്ടം തന്നെ. എത്രയെത്ര ആളുകളാണ് നാവുകൊണ്ട് ചെയ്ത കുറ്റങ്ങളാൽ നരകത്തിൽ മുഖം കുത്തി വീണുപോയിട്ടുള്ളത്. അല്ലാഹു കാത്തു രക്ഷിക്കട്ടെ. എന്റെ ഉമ്മ പെങ്ങന്മാരെ, നാവ് സൂക്ഷിക്കണേ. ഹബീബായ തങ്ങള് പറഞ്ഞില്ലേ, മൈയലുമനുലീ ബിമാ ബൈന ലിഹയൈ വഫഖിദൈ അളമല്ലഹു ബിൽ ജന്നാ. ആരെങ്കിലും രണ്ട് ദാടിയല്ലുകൾക്കിടയിലുള്ള നാവിന്റെ വിഷയത്തിലും രണ്ട് തുടയല്ലുകൾക്കുള്ള രഹസ്യഭാഗത്തിന്റെ വിഷയത്തിലും ഈ രണ്ടവയവങ്ങൾ കൊണ്ട് തെറ്റു ചെയ്യില്ല എന്നൊരാൾ എന്നോട് ജാമ്യം പറഞ്ഞാൽ അവന് ഞാൻ സ്വർഗം കൊണ്ട് ജാമ്യം നിൽക്കാം എന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞില്ലേ. ജറഹത്തു സിനാനി ലഹൽത്തിയാമു വലായൽത്താമു മജറഹല്ലിസാനു. കത്തി കൊണ്ട് പല്ലുകൊണ്ട് ഒക്കെ മുറിച്ചാൽ ആ മുറിവ് മരുന്ന് വെച്ച് പൊറപ്പിക്കാനാവും. അതേസമയത്ത് നാവുകൊണ്ടുള്ള മുറിവ് പൊറപ്പിക്കാൻ പ്രയാസമാണ്. ഒരു വാക്കങ്ങ് പറഞ്ഞ മുറിവുണ്ടാക്കിയാൽ ആ മുറിവ് നികത്താൻ പണിയാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ നാവ് വളരെ സൂക്ഷിക്കണം.
മറ്റുള്ളവരെ കുറിച്ചുള്ള കമന്റുകൾ എഴുതുന്നതും പറയുന്നതും സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നതും വളരെ സൂക്ഷിച്ചുകൊണ്ട് വേണം. ഇന്ന് നമ്മുടെ നാവും കയ്യുമൊക്കെയായി മാറിയിട്ടുള്ളത് പൊതുമാധ്യമങ്ങളാണ്. അങ്ങനെ നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് അരുതാത്തത് പറഞ്ഞാൽ അത് വലിയ പാതകമാണ്. ഇരിക്കട്ടെ, എല്ലാ സഹോദരങ്ങളും എഴുന്നേറ്റ് അടുത്തു നിന്നാൽ മഹാനായ ഇമാം ഷിബിർ റളിയല്ലാഹു അൻഹു പറയാണ്, എന്റെ അയൽവാസി എന്നോട് പറയുകയാണ്, ഇങ്ങനെ ഞാനങ്ങ് വലിയ പ്രതിസന്ധി ഘട്ടത്തിലായപ്പോൾ എനിക്ക് വിളിച്ചറിയിച്ച കാര്യമാണ്. നിങ്ങൾ നാവ് ശ്രദ്ധിക്കാത്ത കാരണത്താലാണ് ഈ അവസ്ഥ വന്നു പോയത്. രണ്ട് മലക്കുകൾ എന്നെ ഉന്നം വെച്ചപ്പോൾ, എന്നിലേക്ക് ലക്ഷ്യം വെച്ചപ്പോൾ, അങ്ങനെ മലക്കുകൾ എന്നെ ഉന്നം വെച്ച് ലക്ഷ്യം വെച്ചപ്പോൾ എന്റെയും മലക്കുകളുടെയും ഇടയിൽ ഒരു മറവരികയാണ്. നല്ല സുന്ദരനായ ഒരാൾ, സുഗന്ധമുള്ള ഒരാൾ. അപ്പോൾ എനിക്ക് ആ ആൾ പറഞ്ഞു തന്നു, ബിഹുജ്ജതി, എന്റെ പ്രമാണങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു, മലക്കുകളുടെ ചോദ്യത്തിനുള്ള ഉത്തരം എനിക്ക് പറഞ്ഞു തന്നു, മുൻകറു നകീർ, ചോദ്യത്തിന് വേണ്ടി ഒരുങ്ങിയപ്പോൾ മലക്കുകളുടെ ചോദ്യത്തിന് ഉത്തരം എനിക്കെവിടെ ഓർമ്മിപ്പിച്ചു തന്നു. ഫഖുൽതു മൻ അന്ത യർഹമുക്കല്ലാഹ്, ഞാൻ ചോദിച്ചു നിങ്ങൾ ആരാണ്, അല്ലാഹു നിങ്ങൾക്ക് റഹ്മത്ത് ചെയ്യട്ടെ, നിങ്ങൾ ആരാണ്. അന ശഖ്സുൻ ഖുലിഖ്തു മിൻ കസറത്തി സലാതിക അലൻ നബീ സല്ലല്ലാഹു അലൈഹി വസല്ലമ, നിങ്ങൾ ഏറെ സ്വലാത്ത് ചൊല്ലിയിട്ടില്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങളുടെ മേൽ, ആ സ്വലാത്താണ് ഞാൻ ഈ വ്യക്തിയായി വന്നിരിക്കുന്നത്. വഉമിർതു അൻസുറക ഫീ കുല്ലി കർബിൻ, എല്ലാ പ്രയാസഘട്ടങ്ങളിലും നിങ്ങളെ സഹായിക്കാൻ എന്നോട് കൽപ്പനയുണ്ട്. ഞാൻ എങ്ങനെ നിങ്ങളെ സഹായിക്കാൻ വന്നതാണ്, നിങ്ങളുടെ സ്വലാത്തിന്റെ ഫലമായി, നിങ്ങളുടെ സ്വലാത്തിന്റെ ഫലമായി അയക്കപ്പെട്ട ആളാണ് നിങ്ങളുടെ സ്വലാത്ത്, ഞാനായി രൂപാന്തരപ്പെട്ടു വന്നതാണ്, നിങ്ങൾക്ക് ശിപാർശയാണ്, ശിക്ഷയിൽ നിന്നുള്ള മറയാണ്, രക്ഷയ്ക്കുള്ള വഴിയാണ്. യാ റബ്ബി സല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദി. അല്ലാഹു തആല നമ്മുടെ എല്ലാം പാപങ്ങൾ പുറത്ത് ഹബീബായ തങ്ങളോടുള്ള ഇഷ്ഖിന്റെയും മഹബത്തിന്റെയും കൽബ് നമ്മളിൽ അല്ലാഹു നിറച്ചു തരട്ടെ. ഇൻഷാ അല്ലാഹ് നാളെ മുതൽ നമ്മൾ ബുറുദയുടെ വരികളിലേക്ക് കടക്കുകയാണ്. ആ മുഖത്തിൽ തന്നെ ഒരുപാട് ഭാഗം ഞാൻ കണ്ടുവച്ച ഭാഗങ്ങൾ ഒഴിവാക്കിയത് നാളെ നമുക്ക് ബുറുദയിലേക്ക് കടക്കാനാണ്. ബുറുദയിൽ തന്നെ എത്ര വരി നമുക്ക് പറയാനാകുന്നോ അത്രയും പറഞ്ഞ് ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ സദസ് ഉപയോഗപ്പെടുത്തണം. ഇന്നലെ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തിയതുപോലെ നമ്മുടെ കച്ചവട സ്ഥാപനമാണോ ജോലിയാണോ അതെല്ലാം ഒരാഴ്ചത്തേക്ക് ഒരു ചെറിയ അഡ്ജസ്റ്റ്മെന്റ് നടത്തി കുറച്ചുകൂടി നേരത്തെ വന്നാൽ, കുറച്ചുകൂടി നേരം നമുക്ക് പറഞ്ഞാൽ ഉപകാരപ്പെടുമല്ലോ. അതുകൊണ്ട് നിങ്ങളെല്ലാം നേരത്തെ വരാൻ ശ്രമിച്ചാൽ നമുക്ക് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറയാം. അല്ലാഹു തആല അവിടുത്തോടുള്ള മഹബത്ത് നമ്മുടെ കൽബിൽ നിറച്ച് നമ്മളെ മുഴുവനും അല്ലാഹു മുത്തഖീങ്ങളിൽപ്പെടുത്തി തരുമാറാകട്ടെ. ഒരു പത്ത് സ്വലാത്തിലേക്ക് നമ്മൾ ദുആ ചെയ്യുകയാണ്. اللهم صل على محمد يا ربي صل عليه وسلم
اللهم صل على محمد يا ربي صل عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين يا تولي ترين الصلاة ترمون براوية سنة مولي سلا اللهم صل على سيدنا محمد وآله بقدر حسنه وجماله اللهم صل على سيدنا محمد وآله بقدر حسنه وجماله اللهم صل على سيدنا محمد وآله بقدر حسنه وجماله എല്ലാവരും നല്ല ഇഖ്ലാസോടുകൂടി ആമീൻ പറയണം. അല്ലാഹു നമ്മുടെ മജ്ലിസ് ഇജാബത്തുള്ള മജ്ലിസാക്കി തരുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ. ഒരു മജ്ലിസാക്കണേ അല്ലാഹ്. അല്ലാഹുവേ ഈ മജ്ലിസ് പരമ്പര പരമ്പരയായി ഖിയാമം വരെ തുടരുന്ന ഒരു മജ്ലിസായി നീ ഇത് നിലനിർത്തി തരണേ അല്ലാഹ്. അല്ലാഹുവേ ഹബീബായ തങ്ങളുടെ മദ്ഹ് നിലയ്ക്കാതെ പറയപ്പെടുന്നൊരു മജ്ലിസായി ഇതിങ്ങനെ നീ നിലനിർത്തി തരണേ റഹ്മാനേ. അല്ലാഹ് പറയുന്നവർക്കും സംഘടിപ്പിക്കുന്നവർക്കും കേൾക്കുന്നവർക്കും എല്ലാം നല്ല വാരിധ്യങ്ങളിലൂടെ ഇത് നിലനിർത്തണേ റഹ്മാനേ. നീ കബൂലാക്കണേ റഹ്മാനേ. അല്ലാഹുവേ ഞങ്ങളുടെ ഉമ്മ ഉപ്പമാരിൽ നിന്ന് ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ അവരുടെ രോഗങ്ങൾ പ്രയാസങ്ങളെല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്. റഹമുറാഹിമായ അല്ലാഹ്. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. മരണപ്പെട്ടു പോയ രണ്ട് മക്കൾക്ക് വേണ്ടി മഗ്ഫിറത്തിന് വേണ്ടി ദുആ ചെയ്യാൻ, RCCയിൽ കഴിയുന്ന കുട്ടിയുടെ രോഗം ശിഫയാകാൻ, ICUവിൽ കിടക്കുന്ന കുട്ടിയുടെ കുടലിലെ രോഗം മാറാൻ. അല്ലാഹ് എത്ര ആളുകളാണ് ഇതുപോലെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അവരുടെ എല്ലാം രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ലാഹ്. ക്യാൻസർ എന്നൊരു മഹാമാരിയായി മാറാവ്യാധിയായി എല്ലായിടത്തും പടർന്നു പന്തലിക്കുകയാണ്. അല്ലാഹുവേ ഞങ്ങൾക്ക് നീ കാവലേകണേ അല്ലാഹ്. ഞങ്ങളുടെ ബന്ധത്തിലും പരിചയത്തിലും അത്തരം രോഗങ്ങളുള്ളവരുണ്ട്. സമ്പൂർണമായ ശിഫ നൽകണേ അല്ലാഹ്. ശിഫ നൽകണേ അല്ലാഹ്. അല്ലാഹ് ഞങ്ങളുടെ മജ്ലിസ് ഇജാബത്തുള്ള മജ്ലിസാക്കണേ അല്ലാഹ്. ഹബീബിലേക്ക് ഞങ്ങളെ ചേർത്തു തരണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളുടെ ഈ മജ്ലിസ് വിദേശ രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് കേൾക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളുണ്ട്. അവർക്ക് നീ ബറക്കത്തുകൾ നൽകണേ അല്ലാഹ്. സൗദിയിലും കുവൈത്തിലും UAEയിലും ഖത്തറിലും ഒമാനിലും ബഹ്റൈനിലും എല്ലാ രാജ്യങ്ങളിലും ഇന്നലെ ഞങ്ങൾ ഇങ്ങനെ ദുആ ചെയ്യുമ്പോൾ ഓൺലൈനിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്ന അമേരിക്കയിലെ ഞങ്ങളുടെ സഹപ്രവർത്തകർ സ്നേഹിതർ പ്രത്യേകം അവർക്ക് ദുആ ചെയ്യാൻ വേണ്ടി മെസ്സേജുകൾ അയച്ചിരുന്നു. അതുപോലെ എത്രയോ ആളുകൾ അലീമായ റബ്ബേ ലോകത്തിന്റെ ദിക്കുമുക്കുകളിൽ എവിടെയൊക്കെ ഇരുന്ന് ആരെല്ലാം കേൾക്കുന്നുണ്ടോ അവർക്കെല്ലാം നീ ബറക്കത്തും മഹബത്തും നീ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങളെ സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളുമാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ സന്താനങ്ങളെ നീ രണ്ട് ലോകത്തും ഖുറത്തു ഐനാക്കണേ അല്ലാഹ്.
അല്ലാഹ് ഹിഫ്ളിനെ പഠിക്കുന്ന മക്കളുണ്ട്, നല്ല ഓർമ്മശക്തിയും ബുദ്ധിയും നൽകി ഉഖറവിയായ ഹാഫിളീങ്ങളും ആലിമീങ്ങളും ആക്കണേ അല്ലാഹ്. ഞങ്ങളുടെ എല്ലാമെല്ലാമായ സ്ഥാപനം ഖാദിസിയ, അതിന്റെ ശാഖകളായി മഖ്ദൂമിയയും കണ്ണനല്ലൂരിലെ പിനാക്കളും കുട്ടുകാട്ടിലെ അൽ അമീനും അതുപോലെ തന്നെ ബനാത്തും വിവിധങ്ങളായ സ്ഥാപനങ്ങൾ ദക്ഷിണ കേരളത്തിലെ വിവിധ ജില്ലകളിലായി പല സ്ഥലങ്ങളിലുമുണ്ട്. എല്ലാ സ്ഥാപനങ്ങളും നീ നിന്റെ കാവലിലും നിന്റെ സുരക്ഷയിലുമാക്കണേ അല്ലാ. എല്ലാ സ്ഥാപനങ്ങളിലും നീ ബറക്കത്ത് ചൊരിയണേ അല്ലാ. അലീമായ റബ്ബേ, ഞങ്ങൾക്കെല്ലാം നീ നാഫിആയ ഇൽമിന്റെ ഖിദ്മത്തിനെ വാഫിറായ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ഇന്നീ വേദിയിൽ ഇത് പറയാനുള്ള കാരണം ഞങ്ങളുടെ അമലല്ല, ഞങ്ങളുടെ തഖ്വയല്ല, ഞങ്ങളുടെ ധർമ്മങ്ങളല്ല. മുൻഗാമികളായ ഞങ്ങളുടെ ഉപ്പമാര് ഉസ്താദുമാര് അവരുടെ ഒക്കെ ദുആണ് അല്ലാഹുവേ, അവരുടെ പൊരുത്തം രണ്ട് ലോകത്തും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ബഹുമാനപ്പെട്ട കൊച്ചുതങ്ങൾ ഉപ്പാപ്പയുടെ ഹളറത്തിലാണ് ഞങ്ങൾ നിന്ന് ദുആ ചെയ്യുന്നത്. അവിടുത്തെ ബറക്കാത്തുകൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങളുടെ ഉപ്പയുടെ ഉപ്പയും ഉമ്മയും ഉപ്പാന്റെ അനുജനും ഉപ്പാന്റെ എളാമ്മയും എല്ലാവരും ഞങ്ങൾ ഈ വയതു പറയുന്നതിന്റെ ഇടത് സൈഡിലുള്ള ഖബർസ്ഥാനിലുണ്ട് അല്ലാ. അവർക്കെല്ലാം നീ അൻവാറുകൾ നൽകണേ അല്ലാ. അതുപോലെ ഞങ്ങളുടെ വലിയുപ്പമാരുടെ ആണ്ടിന്റെ മാസമാണ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകൾ, അവരുടെ എല്ലാം പരലോക ജീവിതം നീ പ്രകാശപൂരിതമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മിച്ചടക്കം ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്ത് കഴിഞ്ഞുകൂടുന്ന ഞങ്ങളുടെ തണൽ മരങ്ങൾ ഒരുപാട് കാലം അവരെ ഞങ്ങൾക്ക് നീ നിലനിർത്തി തരണേ അല്ലാ. അലീമായ റബ്ബേ, ആഫിയത്തും സിഹത്തും നൽകണേ അല്ലാ. ഈ നാട് നീ ഐശ്വര്യമുള്ള നാടാക്കണേ അല്ലാ. എല്ലാ ബറക്കാത്തുകളും നൽകണേ അല്ലാ. ഞങ്ങളിവിടെ ത്വയ്ബ സെന്റർ തുടങ്ങിയെന്നറിഞ്ഞപ്പോൾ വളരെ ചെറിയ ഒരു സംഭാവനയാണ് ഈ മജ്ലിസിൽ കൂടിയ ആളുകളിൽ നിന്ന് പലരും അവരെ കൊണ്ട് കഴിയും പോലൊക്കെ സഹായിച്ചിട്ടുണ്ടെങ്കിലും ഈ പദ്ധതിയെ അപേക്ഷിച്ച് ചെറിയൊരു ഭാഗമാണ് ഈ മജ്ലിസിൽ നിന്ന് കിട്ടിയത്. ബാക്കിയെല്ലാം ഞങ്ങളെ സഹായിച്ചത് ഏതോ നാട്ടിൽ ഏതോ രാജ്യത്ത് എവിടെയൊക്കെയോ ഉള്ള ഈ സമുദായത്തിലെ മുഹിബ്ബീങ്ങൾ നൽകിയതാണ്. അവർക്കെല്ലാം നീ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. നീ റാഹത്ത് നൽകണേ അല്ലാ. ത്വയ്ബ സെന്ററിന് വേണ്ടി 100,000 രൂപ തരണമെന്ന് കൊടുങ്ങല്ലൂരുകാരനായ ഒരു സഹോദരനോട് ഞാൻ ചോദിച്ചപ്പോൾ, ഹബീബായ തങ്ങളുടെ കാര്യത്തിനല്ലേ നിങ്ങൾ 100,000 ചോദിച്ചത്, ഞാൻ 2 തരാം എന്ന് പറഞ്ഞിട്ട് ഏറ്റെടുത്ത് നൽകിയവരുണ്ട്. അതുപോലെ എത്രയോ ആളുകൾ സഹായിച്ചിട്ടാണ് ഞങ്ങൾ ഈ ത്വയ്ബ സെന്റർ സ്ഥാപിച്ചവിടെ കിതാബുകൾ വാങ്ങിവെച്ച് ഗവേഷണ കേന്ദ്രം തുടങ്ങുന്നത്. അല്ലാഹുവേ, സഹായിച്ചവരെ മുഴുവൻ നീ സഹായിക്കണേ അല്ലാ. നീ കബൂൽ ചെയ്യണേ അല്ലാ. അലീമായ റബ്ബേ, ഞങ്ങളുടെ മജ്ലിസുകളിൽ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് ദീനീ പ്രവർത്തനങ്ങൾക്ക് സഹായിക്കുന്നവരെ എല്ലാം നീ സഹായിക്കണേ അല്ലാ. ആരെങ്കിലും ഇതിന്റെ കഥ അറിയാതെ തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് ശരിയറിയാനുള്ള അവസരം നൽകണേ അല്ലാ. കൽബ് നീ നന്നാക്കണേ അല്ലാ. അവരെ ഞങ്ങളുടെ സഹപ്രവർത്തകരാക്കണേ അല്ലാ. അല്ലാ, ഏതൊരു ഉത്തരവാദിത്വം ചെയ്യുമ്പോഴും നാളെ നിന്റെ കോടതിയിൽ വിചാരണയുണ്ടെന്ന ബോധത്തോടെ ചെയ്യാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. കഴിഞ്ഞ ദിവസം ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ജിദ്ദയിലെ ഷാജഹാനിക്കയുടെ പിതാവും ഞങ്ങളുടെ സ്ഥാപനത്തിൽ പഠിക്കുന്ന അബൂ താഹിറിന്റെ വാപ്പയും ഈ ഇന്നലെ പരവൂരിൽ മരണപ്പെട്ടു പോയ പാവപ്പെട്ട പ്രവർത്തകനും, അങ്ങനെ എത്രയോ ആളുകൾ, അവർക്കെല്ലാം നീ മഗ്ഫിറത്ത് നൽകണേ റഹ്മാനേ. മക്കളില്ലാത്ത എത്രയോ ആളുകൾ ഞങ്ങളോട് ദുആർക്കാൻ പറഞ്ഞിട്ടുണ്ട്, അവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ റഹ്മാനെ. ഞാൻ ഇന്ന് മഖ്ദൂമിയിൽ ചെന്നപ്പോൾ ഇന്നലെ വന്ന ഒരു മണി ഓർഡർ കൊണ്ട് തന്നു, ആരാണ് അയച്ചതെന്ന് എനിക്കറിയില്ല. അതാ ചെറിയ 3 സംഭാവനകൾ, അവർക്ക് 3 മുറാദുകൾ ഉണ്ട്, അത് ഇവിടെ വെച്ച് ദുആ ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. 1, മക്കളുണ്ടാകാനാണ്. നീ മക്കളെ നൽകണേ അല്ലാ.
സ്നേഹ പ്രപഞ്ചത്തിൽ ദുആ ചെയ്യാൻ വേണ്ടി അയച്ചു തന്നതാണ്. മറ്റൊന്നവർക്ക് മുത്തുനബി തങ്ങളോട് ഹുബ്ബ് കൂടാനാണ്. അല്ലാഹുവേ നീ മഹബ്ബത്ത് വർദ്ധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. അതുപോലെ നല്ല ഉദ്ദേശങ്ങൾ എഴുതിയിട്ട് ഞങ്ങളുടെ സ്ഥാപനത്തിനും ഈ പരിപാടിക്കും ഒക്കെ ഏതോ നാട്ടിൽ നിന്ന് ഏതോ ഒരു സഹോദരി അയച്ചു തന്നതാണ്. അല്ലാഹുവേ ഒരുപക്ഷെ അവര് ഓൺലൈനിലൂടെ വേള കേൾക്കുന്നുണ്ടാകാം. അവർക്ക് നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ, ഖൈറ് നൽകണേ അല്ലാ. ഞങ്ങൾ ഓരോ നാട്ടിലും ചെല്ലുമ്പോ ഞങ്ങൾക്ക് ഭക്ഷണം തരുന്നവർ, താമസിക്കാനിടം തരുന്നവർ, സഞ്ചരിക്കാൻ വാഹനം നൽകുന്നവർ, വേണ്ട ഒത്താശകൾ ചെയ്യുന്നവർ ഞങ്ങളെ കുറിച്ച് ഓരോ സമയത്തും എവിടെയാണെന്ന് അന്വേഷിച്ച് ക്ഷേമമാണോ റാഹത്താണോ എന്ന് കൽബുകൊണ്ട് ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് മുഹിബ്ബീങ്ങളുണ്ട് അല്ലാ. അവർക്കെല്ലാം നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നീ എല്ലാവിധ ഖൈറും റാഹത്തും നൽകണേ അല്ലാ. പ്രിയമുള്ളവരെ, ഹബീബായ തങ്ങളെ കുറിച്ച് പഠിക്കാൻ ചെറു ദർസിൽ പഠിക്കുന്ന സമയത്ത് ആദ്യമായി ഗ്രന്ഥങ്ങൾ ആവശ്യപ്പെടുമ്പോ എന്തു ചോദിച്ചാലും എല്ലാം മാറ്റിവെച്ച് കൊണ്ടു തന്നിരുന്നത് പ്രിയപ്പെട്ട ഇക്കാക്കയാണ്, മുഹമ്മദ് കുഞ്ഞു സഖാഫി. ഞാനിവിടെ ഏറ്റവും കൂടുതൽ ഉദ്ധരിക്കുന്നത് സുബുലുൽ ഹുദാ വർ റഷാദാണ്. ഞാൻ അവിടെ നിക്കാക്കാനോട് പറഞ്ഞപ്പോ അടുത്ത പ്രാവശ്യം തന്നെ അത് കൊണ്ടെത്തന്ന് ഇതുപോലെ ഞങ്ങൾക്ക് ഓരോ സമയത്തും നൽകുന്ന സഹായിക്കുന്ന ജ്യേഷ്ഠന്മാർ, ദുആ ചെയ്തു ഞങ്ങൾക്ക് ബറക്കത്ത് നൽകുന്നവർ, എല്ലാ ഒത്താശകളും നൽകുന്നവർ, അല്ലാഹു അവർക്കെല്ലാം നീ ബറക്കത്ത് ചെയ്യണേ റഹ്മാനേ. ഞങ്ങൾക്കൊരു കടപ്പാടും വീടാൻ കഴിയില്ല, ഈ ദുആ അല്ലാതെ ഞങ്ങളുടെ കയ്യിലില്ല. അല്ലാഹുവേ എല്ലാ ഖൈറിന്റെ കവാടങ്ങളും നീ തുറന്നു തരണേ റഹ്മാനേ. ഈ പരിപാടി തുടങ്ങിയ കാലം മുതൽ ഇന്നേ വരെ അഹോരാത്രം മാസങ്ങളോളം അധ്വാനിക്കുന്ന ഇതിന്റെ സംഘാടകർ, എസ് ബി എസിന്റെ മക്കൾ, എസ് എസ് എഫിന്റെ പ്രവർത്തകർ, എസ് വി എസിന്റെ സംഘാടകർ, കേരള മുസ്ലിം ജമാഅത്തിന്റെ ഭാരവാഹികൾ എല്ലാവർക്കും നീ ഖൈറും ബറക്കത്തും റാഹത്തും നൽകണേ അല്ലാ. اللهم اعزنا ولا تذلنا وبارك لنا في كل امورنا. اللهوے കുറഞ്ഞ ദിവസത്തെ ലീവിനു വേണ്ടി പ്രവാസ ലോകത്തു നിന്ന് നാട്ടിൽ വന്ന സഹോദരങ്ങൾ ഈ മജ്‌ലിസിലുണ്ട്. അവരുടെ മക്കൾക്ക് നീ നല്ല ബർക്കത്ത് ചെയ്യണേ റഹ്മാനേ, ലിഹാക്കണേ റഹ്മാനേ, മക്കളെ മുഴുവനും നല്ല മക്കളാക്കണേ റഹ്മാനേ. അതുപോലെ ഞങ്ങളോട് ബന്ധപ്പെട്ട ഒരുപാട് ആളുകൾ പേരെടുത്തു പറഞ്ഞാൽ മതിയാവില്ല, അവർക്കെല്ലാം നീ ഖൈറും റാഹത്തും ബർക്കത്തും നൽകണേ അല്ലാ. اللهم اعزنا ولا تذلنا وبارك لنا في كل امورنا واعطنا حلا وافرا في الطاعات والخيرات يا ذا الجلال والاكرام. اللهم اشف امراضنا وامراض مرضانا ശിഫ അന്താമ ലാ യുഗാദിറു സഖമം വലാ അലമ. അല്ലാഹുവേ ഞങ്ങളുടെ വേദിയിൽ ഇതുവരെ ഈ വേദിയിൽ ഉണ്ടായിരുന്ന മലപ്പുറം ജില്ലയിൽ നിന്ന് വന്ന മൂന്ന് പണ്ഡിതന്മാരാണ്. അവർ ഈ മജ്‌ലിസ് കൂടി പങ്കെടുക്കാൻ നിയ്യത്താക്കി വന്നതാണ്. അല്ലാഹുവേ അവരുടെ യാത്രയിലും മറ്റു പ്രവർത്തനങ്ങളിലുമെല്ലാം നീ ഖൈറും ബർക്കത്തും നൽകണേ റഹ്മാനെ. ഞങ്ങളെ എല്ലാം നീ കബൂൾ ചെയ്യണേ റഹ്മാനെ. ഞങ്ങൾക്ക് ആതിഥ്യവും ഭക്ഷണവും നൽകുന്ന ഈ നാട്ടിലെ എത്രയോ നല്ലവരായ ജനങ്ങൾ, അവർക്കും നീ ഖൈറും റാഹത്തും നൽകണേ. الله ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم وصلى الله تعالى وسلم على خير خلقه سيدنا محمد واله وصحبه اجمعين. നമ്മൾ ഇന്നലെ ഇവിടെ പരിപാടി റെക്കോർഡ് ചെയ്തുകൊണ്ടിരുന്ന നമ്മളെ ജസീൽ ഇന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ചെറിയൊരു പരിക്ക് പറ്റിയിട്ടുണ്ട്. അല്ലാഹുവേ നീ ഷിഫാ നൽകണേ റഹ്മാനെ. നീ പറ അവിടുന്ന് ആഫിയത്ത് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ ഇതിന് സേവനം ചെയ്യുന്ന എല്ലാവർക്കും നീ ഹിഫ്ളും ബർക്കത്തും നൽകണേ റഹ്മാനെ. പ്രിയമുള്ളവരെ, നമ്മൾ എത്രയും നേരം ഇവിടെ നിന്നല്ലോ, ഒരു രണ്ട് മിനിറ്റും കൂടി നിന്നാല് നമുക്ക് ആരംഭപ്പൂവായതും കൂടെ ചൊല്ലിയിട്ട് അങ്ങ് പിരിയുമ്പോഴാണല്ലോ റാഹത്ത്. ഹബീബായ തങ്ങളുടെ ഹദറത്തിൽ നിന്ന് കുണ്ടൂർ ഉസ്താദ് അവർ ചൊല്ലിയ നല്ല ബെയ്ത്ത് ചൊല്ലി സലാത്തിലേക്ക് കൊണ്ട് നമുക്ക് പിരിയാം. അല്ലാഹു തആല കബൂൽ ചെയ്യട്ടെ. നാളെ നിങ്ങൾ എല്ലാവരും നേരത്തെ വന്നാൽ നേരത്തെ നമുക്ക് തുടങ്ങാം. കോഴിക്കോട് നിന്ന് ഈ മജ്‌ലിസിനെ കൂടി പരിഗണിച്ചുകൊണ്ട് വന്ന ഒരു കുടുംബമുണ്ട്, സയ്യിദവറുകളും അവരുടെ ഭാര്യയും, സൽമാ ബീവി എന്ന അവരുടെ ഭാര്യയും ഒക്കെ ഈ മജ്‌ലിസ് കേൾക്കുന്നുണ്ടാകും. അല്ലാഹുവേ അവർക്കും നീ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ, റാഹത്ത് നൽകണേ റഹ്മാനെ. ഇൻഷാ അള്ളാ ഇവിടുന്ന് ബൈത്തു ചൊല്ലി സ്വലാത്തു ചൊല്ലി നമുക്ക്